എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയ സന്തോഷ വാർത്ത ഷെയർ ചെയ്യാനാണ് ഞങ്ങൾ എല്ലാവരും എത്തിയിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒത്തിരി താരങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ഫേസ്ബുക്ക് വ്യൂവേഴ്സിന്, ഏഷ്യാനെറ്റിന്റെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞൊരു നന്ദി ഞാൻ പറയുകയാണ്. കാര്യം വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സമയം തന്നെയാണ് ഇത്. ആ ഒരു സമയത്തും നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടും സ്നേഹം കൊണ്ടും ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങളുടെ കോമഡി സ്റ്റാർസ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഷോ നമ്മള് റീലോഞ്ച് ചെയ്യുകയാണ്. ഇന്ന് 6:30 ആ ഒരു ഇവന്റ് ഏഷ്യാനെറ്റിൽ വരാനിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഭയങ്കര ഒരു കൗതുകമുണ്ട്. കാരണം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഞങ്ങൾ ആ ഒരു ഇവന്റ് ടോട്ടാലിറ്റി ഞങ്ങൾ സെറ്റ് ചെയ്തത്. അപ്പൊ അത് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും. ഇനി ഏകദേശം ഒരു 1.5 മണിക്കൂറേ ഉള്ളൂ. 6:30 നമ്മുടെ സ്വന്തം ഏഷ്യാനെറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ഇവന്റ് കോമഡി സ്റ്റാർസ് റീലോഡഡ് എന്ന ഇവന്റ് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോ ആ ഇവന്റിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് നേരം നമ്മുടെ വളരെ ആക്റ്റീവ് ആണ്, വളരെ സ്ട്രോങ് ആണ്. എല്ലാവർക്കും മുമ്പില് എന്റെ ഇവന്റിൽ പങ്കെടുത്ത എല്ലാവരെയും നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താലോ എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നി. അതുകൊണ്ട് ആദ്യം വിളിക്കാൻ പോകുന്നത് മലയാള സിനിമയിലെ, എനിക്ക് തോന്നുന്നു മലയാള സിനിമയുടെ ഒരു യാത്രയ്ക്കൊപ്പം നീങ്ങിയ ഒരു താരം തന്നെയാണ് ഇദ്ദേഹം. സിനിമാ നടനായിട്ട് തുടങ്ങി, പിന്നെ പ്രൊഡ്യൂസറായി, അങ്ങനെ ഒരുപാട് ലേബിൾസിൽ തൊട്ടതെല്ലാം ഇൻഫാക്ട് പൊന്നാക്കി മാറ്റിയ ഒരു എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഹീസ് നമ്മുടെ രാജേട്ടൻ. രാജേട്ടാ നമസ്കാരം. എല്ലാവർക്കും ഹായ് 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 ഹായ്. രാജേട്ടാ സുന്ദരനായിട്ട് ഇരിക്കുന്നു കേട്ടോ. ആ ഇത് കേട്ടതൊന്നും ഞാൻ മുമ്പ് കൊരങ്ങനായിരുന്നു, പണ്ട് എങ്ങനെയല്ലേ. അത് മതി, അത് മതി. എന്നാലും തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ബൂസ്റ്റ് കൊടുക്കണമല്ലോ രാജേട്ടാ. അതെ, ബൂസ്റ്റ് ഈസ് മൈ സീക്രട്ട് ഓഫ് മൈ റീലോഞ്ച്. രാജേട്ടനോട് ചോദിക്കാൻ വരുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഏഷ്യാനെറ്റില് ലാൽ സാറും രാജേട്ടൻ തുടങ്ങി കോമഡിയുടെ ലെജൻഡ്സ് എല്ലാരും കൂടെ ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാജേട്ടാ അതിനെ പറ്റി ഒന്ന് പറയോ, ഇവന്റിനെ പറ്റി, ആ സ്കിറ്റിനെ പറ്റി ഒക്കെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട്. അല്ലെ, മൊത്തത്തിൽ ഞാൻ ഈ ഇവന്റിന്റെ ഫുൾ ഷൂട്ടിന് കൂടെ ഉണ്ടായിരുന്നോണ്ട് അതിഗംഭീര ഷോ ആയിരിക്കും. കാരണം ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയല്ല, മനോഹരമായ നിങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന 3-4 സ്കിറ്റുകളുണ്ട്, നല്ല പാട്ടുകളുണ്ട്, ഡാൻസ് ഉണ്ട്, സമയം പോകുന്നത് അറിയത്തേയില്ല. ഇടയ്ക്കുള്ള പരസ്യം ഒഴിച്ചാൽ ബാക്കി എല്ലാം അത് ഇൻട്രസ്റ്റിംഗ് കേട്ടോ. അപ്പൊ നമുക്കൊരു 3-4 മണിക്കൂർ നല്ല എൻജോയ് ചെയ്ത് പോവാം. പിന്നെ ഇതിനകത്ത് ഞാൻ പറയും, ആ എന്റെ ഐഡിയ ഉള്ള ഒരു സ്കിറ്റ് ഉണ്ട്. ആ സ്കിറ്റ് ഭയങ്കര രസമുള്ള സംഭവമാണ്. ഇത് വളരെ രസകരമായ ഒരു പെണ്ണ് കാണൽ ചടങ്ങാണിത്. അത് നിങ്ങൾ അതിന്റെ ഒരു സസ്പെൻസ്, അതിന്റെ രസച്ചരട് മുറിഞ്ഞു, അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് സിദ്ദിഖ് ലാലിലെ ലാലുണ്ട്, ജഗദീഷ് ഉണ്ട്, കരമന സുധീർ ഉണ്ട്, പിന്നെ സീരിയൽ രംഗത്തുള്ള 1-2 പേരുണ്ട്. അങ്ങനെ അതൊരു എന്താ പറയാ, നല്ല ഇൻട്രസ്റ്റിംഗ് സ്കിറ്റ്. ഞാൻ ഉള്ളോണ്ട് പറയല്ല, അതിനേക്കാളും മികച്ച സ്കിറ്റുകൾ വേറെ ഉണ്ട്, എന്നാലും ആ സ്കിറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പറയാതിരിക്കാൻ വയ്യ. ഞാന് സ്കിറ്റിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് നമ്മളൊക്കെ എൻജോയ് ചെയ്തായിരുന്നു അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രീൻ മാറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു ആ ഒരു സമയമായാലും. എനിക്ക് തോന്നുന്നു രാജേട്ടാ ഞാൻ ഏറ്റവും കൂടുതൽ പേഴ്സണലി ആ സ്കിറ്റ് കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതെ, വേറെ കാര്യമുണ്ട്, നമ്മള് ഒരു ജോലി ചെയ്യുമ്പോൾ എൻജോയ് ചെയ്യണം. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം വരും, അത് നമ്മുടെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷെ ഈ സ്കിറ്റ്, ഇതിനകത്തുള്ള പാട്ട് സീൻ, ഇതൊക്കെ നമ്മൾ സ്വയം എൻജോയ് ചെയ്തതാണ്. അപ്പൊ അതിന്റെ ഒരു ഔട്ട്പുട്ട് നന്നായിരിക്കും. കാര്യം നമ്മളും കൂടെ അങ്ങ് മനസ്സുകൊണ്ട് അങ്ങ് ഭയങ്കര എൻജോയ് ചെയ്ത് പെർഫോം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സ്കിറ്റ് സ്റ്റുഡിയോയിൽ എല്ലാവരും പറഞ്ഞു വളരെ നന്നായി എന്ന് പറഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷം. ഇനി പ്രേക്ഷകരും കൂടെ കണ്ടിട്ട് പറയുന്നതുവരെ എനിക്ക് സമാധാനമില്ല. സത്യം സത്യം. ഇനി നമ്മള് പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങ് സമർപ്പിക്കുകയാണ് അല്ലേ രാജേട്ടാ. സമയങ്ങളൊക്കെയാണ്, 6:30 ആരംഭിച്ചു ആരംഭിച്ചു. പിന്നെ രാജേട്ടാ നമുക്ക് രണ്ടുമൂന്ന് ഗേൾസ് കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് അവരെയും കൂടി ഒന്ന് കാണണ്ടേ രാജേട്ടാ. പിന്നെ എല്ലാരും കാണണം, ഞാൻ അവരെയും കൂടി ഒന്ന് ഇൻവൈറ്റ് എല്ലാരെയും കാണണം. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഏഷ്യാനെറ്റിന്റെ തന്നെ പ്രോഡക്ട്സ് ആണ് ഏഷ്യാനെറ്റ് അഭിമാന പുരസ്കരം പ്രസന്റ് ചെയ്യുന്ന 3 പേര് എന്നോടൊപ്പം ഉണ്ട്. ഇതിൽ ആദ്യത്തെ ആള് കുറച്ച് സങ്കടത്തോടെയാണ് എനിക്കിപ്പം ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു ജനകോടികളെയൊക്കെ വിഷമത്തിൽ ആഴ്ത്തിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം, ഈ വെള്ളിയാഴ്ച വാനമ്പാടി അവസാനിച്ചത്. വാനമ്പാടിയിലെ നമ്മുടെ പത്മിനി സുചിത്ര, സുചിത്ര കോമഡി സ്റ്റാർസിന് എന്നത്തെയും ഒരു ഫാമിലി മെമ്പർ ആയിരുന്നു. സുജി എന്തോ, സുജി ഒരു സുജി ഒരു ഇത് പറ, വാനമ്പാടിയുടെ ഹാങ് ഓവർ എങ്ങനെയുണ്ടെന്ന് ആദ്യം പറയണം സുജി.
അയ്യോ, ഒരുപാട് പരാതികൾ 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 കേട്ടിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അവരുദ്ദേശിച്ച ഒരു ക്ലൈമാക്സ് ഉണ്ടായിരുന്നു, പ്രേക്ഷകർ ആഗ്രഹിച്ച കുറച്ച് ക്ലൈമാക്സ് ഉണ്ടായിരുന്നു, അത് അവർക്ക് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ തിരിച്ചു പോയിട്ട് നിൽക്കണ്ടേ, അങ്ങനെ ഒരു ക്ലൈമാക്സ് ഒക്കെ വന്നപ്പോ അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ മിസ്സിംഗ് ആയി, എവിടെ പോയി. അപ്പൊ എല്ലാരും വിചാരിക്കണം ഇനി സെക്കൻഡ് പാർട്ട് വരും, മാനമ്പാടി സെക്കൻഡ് പാർട്ട് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് എല്ലാരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. എനിക്കറിയില്ല എന്താണെന്നൊന്നും. സുജി, ഇനി സെക്കൻഡ് പാർട്ട് ഇപ്പൊ എഴുതുകയാണ്, കാരണം അത്രയും മെഗാ സൂപ്പർ ഹിറ്റ് ആയിരുന്നു മാനമ്പാടി സീരിയൽ നമ്മുടെ ഏഷ്യാനെറ്റിൽ. അപ്പൊ ഇനി സെക്കൻഡ് പാർട്ട് സുജി പത്മിനിയുടെ ക്യാരക്ടർ സുജി ചെയ്യുന്നുണ്ടാവോ? ഇല്ല, ഇല്ലടാ, ഞാൻ ഇനിയില്ല. ഇനി ഇല്ല എന്ന് പറഞ്ഞ സീരിയൽ രംഗത്തേക്ക് ഇല്ല എന്നാണോ? അതോ അങ്ങനെയല്ല, ഞാൻ ഇനി എന്തായാലും കുറച്ചൊരു ഗ്യാപ്പ് എടുക്കുന്നുണ്ട്. ഉടനെ എന്തായാലും അവരില്ല, ഞാൻ ചോദിച്ചു ചിപ്പി ചേച്ചിനോട്, അവരോടൊക്കെ ചോദിച്ചു, രഞ്ജിത്തേനോടൊക്കെ ചോദിച്ചു. അപ്പൊ എന്തായാലും ഉടനെ സെക്കൻഡ് പാർട്ട് ഇല്ല, ഇത് ഇങ്ങനെ പോണേ. സെക്കൻഡ് പാർട്ട് വന്നാൽ ഇതേപോലെ ഹിറ്റ് ആവണോന്നില്ലല്ലോ, അതുകൊണ്ട് വേണ്ട. പിന്നെ ഈ കുട്ടികളെയൊക്കെ വളർത്തിയിട്ടൊക്കെ സെക്കൻഡ് പാർട്ട് വരാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒന്നും എന്തായാലും വലിയ പിള്ളേരുടെ അമ്മയായിട്ടൊക്കെ ഞാൻ അതുകൊണ്ട് പലർക്കുള്ള ഡൗട്ടാണ്, സുജി ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, സുജിയുടെ ഹസ്ബൻഡ് മഹി ആണോ, ഇതൊക്കെ പലർക്കും. സുജി ശരിക്കും കല്യാണം ഒന്നും കഴിയില്ല കേട്ടോ, ഒരു കുഞ്ഞാണ് അല്ലെ സുജി? ആരോടെന്താണ്? അല്ല, അത് ഈ ലൈവില് മിണ്ടൽ എന്ന് പറയുന്ന ആളുടെ ശബ്ദം എനിക്ക് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാനാണ്, ഞാൻ എന്റെ അമ്മമാരൊക്കെ പറയുന്നില്ല, പിന്നെ ഞാൻ പുറത്ത് ഷോപ്പിങ്ങിന് ഇറങ്ങി ഞായറാഴ്ച ചെയ്തോണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഇന്നത്തെ ലൈവ് എന്നോന്ന് പറഞ്ഞു. അയ്യോ അയ്യോ, ഞാൻ ഇൻവൈറ്റ് ടിനിച്ചേട്ടാ, ഞാനൊന്ന് ഇൻവൈറ്റ് കോമഡി സ്റ്റാർസിൽ ഇൻവൈറ്റ് ചെയ്യണമെന്നില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, പൂക്കൾ ഷർട്ടൊക്കെ ഇട്ട് കലക്കിട്ടോ, ഗോവയിലൊക്കെ ട്രിപ്പ് പോയ പോലെ ഇരിക്കുന്ന കേട്ടോ ടിനിച്ചേട്ടാ. ഇത് ഇത് എന്ത് ഷർട്ടാ? ആ ഇതെങ്ങനത്തെ അയ്യോ പോയല്ലേ ഷർട്ട്. ഇതെ ഇതെ എന്റെ മോൻ ഇപ്പുറത്തെ ഇടത് വെച്ചിട്ട് മാസ്ക് വെച്ചിട്ട് ഇത് മാറ്റിട്ട് കാണിക്കും. എന്റെ മോനുണ്ട്, മോനുണ്ട് ബാക്കില്. വൈഫിന്റെ എന്റെ അമ്മ, ഇത് വൈഫിന്റെ അമ്മ റെഡ് ഇട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങള് പുറത്തേക്ക്, എന്റെ ഭാര്യ എനിക്ക് ഷർട്ട് പിടിക്കാൻ പുറത്തു പോയതാണ്. ആണല്ലേ, ഈ ഷർട്ട് ആരാ എടുത്തെന്ന് പറയണം, സത്യം പറയണം. ഈ ഷർട്ടാ? ഈ ഷർട്ട് ഞാൻ തന്നെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാ. എന്റെ മോൻ പറഞ്ഞത് രാജചേട്ടനെ കണ്ടിരുന്നു. രാജചേട്ടൻ ഞാൻ കണ്ടു. രാജചേട്ടൻ എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തില് ഞാൻ മനസ്സിന്റെ ഉള്ളില് ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ദൈവത്തിനാണ്, ഇഷ്ടപ്പെടുന്ന എനിക്ക് എന്റെ ഒരു ഫാനാണ്, മറ്റൊന്നുമല്ല. ഇതിന്റെ അകത്തേക്ക് പോവില്ലേ, ഒന്ന് കണക്ട് ചെയ്ത്. കാരണം എന്താന്ന് വെച്ചാല്, അല്ലല്ല മീര എന്താ പൊട്ടിച്ചിരിച്ച, എന്താ മറ്റൊന്നുമല്ല, സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെല്ലാം. അല്ല ഞാൻ പറഞ്ഞത് സ്പോണ്ടേനിയസ് ആയിട്ട്, സ്പോണ്ടേനിയസ് ആയിട്ട് ഇപ്പൊ എല്ലാവരും ഇന്നസെന്റ് ആയിട്ടാണ് കാണുന്നത്, അല്ലെ? ഇന്നസെന്റ് ആയിട്ട്. പക്ഷെ അതിനേക്കാൾ ഒരു 10 മടങ്ങ് കൂടുതലാണ് രാജുവേട്ടൻ. പക്ഷെ ക്യാമറയുടെ പിന്നിലുള്ള രാജുവേട്ടൻ ആർക്കും അറിയില്ല, അല്ലെങ്കിൽ മുന്നിലുള്ള. അത് വളരെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ പുള്ളി വളരെ, അല്ലെ, ഇത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് പടപടപടായി പറഞ്ഞു കൊടുക്കും. ഇന്നസെന്റ് ആയിട്ടും കുറച്ചുകൂടി ഒന്ന് അത് പിന്നെ എന്നൊക്കെ പറഞ്ഞെങ്കിലും വരും. ഇതങ്ങനെയല്ല, പടപടപടപട ആണ്. അത് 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 സത്യമാണ് കേട്ടോ. കാരണം രാജചേട്ടൻ നമ്മള് പ്രതീക്ഷിക്കാത്ത സമയത്ത് കൗണ്ടർ ചെയ്തോളെ. ആ കൗണ്ടർ എന്ന് പറയുന്നത് അതിന് മേളിൽ പിന്നെ പറയാൻ കൗണ്ടേഴ്സ് കാണില്ല മറ്റുള്ളവർക്ക്. അങ്ങനെയാണ് ജീവിതത്തില്. രണ്ട് കാര്യമാണ് എനിക്ക് ഇഷ്ടം. ഒന്ന് കൗണ്ടർ അടിക്കുന്നത്, പിന്നെ സെക്കൻഡ് ഫുഡ്. ഇത് രണ്ടിലും രാജുവേട്ടൻ മികച്ചു നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? അതിപ്പോ അദ്ദേഹത്തിന്റെ സെറ്റ് ആണെങ്കിലും അദ്ദേഹമുള്ള സ്ഥലത്ത് നമ്മള് ഗ്യാരണ്ടി ആയിരിക്കും ഫുഡ് ഉണ്ടാവും. ഇപ്പൊ അമ്മയുടെ ഇതൊക്കെ വരുമ്പോ, മീറ്റിംഗ് ഒക്കെ വരുമ്പോ ഫുഡ് സെക്ഷൻ പുള്ളിനെ ഏൽപ്പിക്കും. അപ്പൊ നമുക്ക് ധൈര്യമാണ്, അതിന് പേടിക്കണ്ട. അത് പുള്ളി അത് നോക്കി കൊണ്ടുവന്നിരിക്കും ഭക്ഷണം. നമ്മള് ജീവിക്കുന്നത് ഈ ടേസ്റ്റ് ബഡ്സിന് വേണ്ടിട്ടല്ലേ, അല്ലേ? ടേസ്റ്റ് ബഡ്സിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. പിന്നെ സന്തോഷിക്കാൻ, പിന്നെ നമ്മുടെ ചിരിപ്പിക്കുക, ചിരിക്കുക.
പൊട്ടിച്ചിരിക്കുന്ന ആൾക്കാർ നല്ല ആൾക്കാരായിരിക്കും, പറ്റിക്കൂല ഒരു നമ്മളൊക്കെ അതല്ല. എനിക്ക് എനിക്ക് ചിരി എന്ന് പറയുന്ന ടിനിച്ചേട്ടനെ കാണുമ്പോ പക്ക ഒരു ചെമ്പരത്തി ഇങ്ങനെ ദേഹത്ത് വാരി വിതറി പോലെ ഇരിക്കുന്നു. ഷേർട്ട് ഒന്നും മുഖത്തോട്ടില് നോക്കാൻ പറ്റുന്നില്ല, ഷേർട്ടിലേക്ക് എന്റെ അട്രാക്ഷൻ പോകുന്നു. അതുകൊണ്ട് ഞാന് ടിനിച്ചേട്ടാ ലാൻഡ്സ്കേപ്പ് വെക്കണേ, ഒന്ന് ലാൻഡ്സ്കേപ്പ് കൂടെ സെറ്റ് ചെയ്യണേ ടിനിച്ചേട്ടാ. ആ മതി മതി. അപ്പൊ രാജേട്ടാ, അതെ സുചിത്ര ഉണ്ടായിരുന്നെ നമ്മളുടെ കൂടെ. അപ്പൊ വാനമ്പാടി സീരിയൽ ഇപ്പൊ നിർത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം. ആ നമസ്കാരം. എന്റെ വൈഫ് പുറത്ത് എനിക്ക് ഷർട്ട് മേടിക്കാൻ പോയതാണ്, അപ്പൊ മേടിച്ചിട്ട് കൊള്ളാം. നിങ്ങളെ വിളിച്ചു കഴിഞ്ഞ ഒരു ഫാമിലി പാക്കേജ് ആണല്ലേ, അത് കൊള്ളാം. എല്ലാരും ഫാമിലി പാക്കേജ് ആണ്. അതെ, നമ്മളെ മറ്റേ അതെ അതെ മോന്റെ അടുത്ത് ചോദിച്ചറിയാം, എന്റെ അനിയനായിട്ട് അഭിനയിച്ചാണ് ഡ്രാമ എന്ന് പറഞ്ഞ സിനിമ അല്ലേ? അഭിനയിച്ചിട്ടുണ്ട് എന്റെ അനിയൻ. അപ്പൊ നിരഞ്ജന്റെ അടുത്ത് ചോദിച്ചു നോക്ക്, അവിടെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാ പോയത്. അപ്പൊ രഞ്ജിട്ടും പറഞ്ഞു, എടാ നിനക്കൊരു ഭാര്യനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരണെങ്കിൽ വിസ എടുക്കണം, കാശ് കൊടുക്കണം. മോനെ ഉണ്ടാക്കണമെങ്കിൽ അവിടെ നിന്ന് തന്നെ കൊണ്ടുവരണമെങ്കിൽ വിസ. എന്നിട്ട് ഇവർ തന്നെ അഭിനയിച്ചു പാക്കേജ്, ഫാമിലി പാക്കേജ് ആണല്ലേ. ടിനിച്ചേട്ടാ ഒന്ന് വണ്ടി ലാൻഡ്സ്കേപ്പിൽ ഒന്ന് വെക്കണേ ടിനിച്ചേട്ടാ. ഫോൺ ലാൻഡ്സ്കേപ്പിൽ തിരിച്ചു വെക്കണം. ഇപ്പൊ ഓക്കെയാണോ? ഇപ്പൊ ലാൻഡ്സ്കേപ്പ് ആയോ? ഇപ്പോ നിങ്ങൾ ചെവരി കൂടെ പല്ലി കയറുമ്പോ അതറിയാം, പക്ഷെ ഇങ്ങനെ വെക്കുമ്പോ അത് ആകുന്നുണ്ടോന്നാ ഞാൻ ചോദിച്ചത്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഞാനിപ്പോ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കണം, മോനെ ആക്കിക്കോളും. എന്തായാലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം, ഞാൻ ഡെലിവറി. ഓക്കെ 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 ശരി. ഓക്കെ ടെൻഷേട്ടാ. അപ്പം രാജേട്ടാ വാനമ്പാടി എന്ന് പറയുന്നത് നോക്കട്ടെ ടെൻഷേട്ടാ, ഒരു സെക്കൻഡ് നോക്കട്ടെ ടിഞ്ചേട്ടാ. കണ്ടുകൂടെ എനിക്ക് ആക്ച്വലി അതിന്റെ ഇടയ്ക്ക് ഫേസ്ബുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനോട്, ഞങ്ങൾ ഈ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്നുള്ള സൂമാണ് ഞങ്ങളിപ്പോ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ മഴയൊക്കെ ഉണ്ട്, നല്ല കാർമേഘം ഉണ്ട്. അപ്പൊ എന്തെങ്കിലും കണക്ടിവിറ്റി പ്രോബ്ലം ഒക്കെ വരികയാണെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം, ഒന്ന് ക്ഷമിച്ചേക്കണം. ടിഞ്ചേട്ടാ വാനമ്പാടി ഇപ്പം കഴിഞ്ഞ ദിവസം നിർത്തി, അതിനെ പറ്റി രാജേണ്ട എന്താണ് പറയാനുള്ളത് സുചിത്രയുടെ അടുത്ത്? അല്ല, ഞാൻ പറയുന്നത് ഒരു വലിയ സംഭവമല്ലേ. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം അവര് ഇത്രയും നാള് വർക്ക് ചെയ്തു പൈസ ഉണ്ടാക്കി എന്നുള്ളതല്ല, ഈ മൂന്നര കൊല്ലമായിട്ട് എല്ലാ ഫാമിലിയിലും മെമ്പർ ആയിരുന്നില്ലേ. വൈകുന്നേരം ആവുമ്പം സീരിയൽ കാണാനാണെങ്കിലും സുചിത്രയുടെ നുണക്കൊഴി കാണാനായിട്ട് അതിനൊരു ഗ്യാങ് എല്ലാരും ചേച്ചിനോട് വിളിച്ചു പറയൂട്ടെ, നുണക്കുഴി എന്നൊക്കെ പറയാം. ചേച്ചിനെ വിളിച്ചു പറയും ഞാൻ രാജേട്ടാ. അവര് നുണക്കുഴി എന്ന് പറഞ്ഞൊരു കുറ്റം പറഞ്ഞല്ലേ ഞാൻ. വേറെ സംഭവല്ല, എനിക്ക് പേടിയില്ല. ഇതറിയാം, എന്റെ വൈഫിനുണ്ട് രണ്ടെണ്ണം രണ്ട് സൈഡില്, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടെയാണോ? മോഹന്റെ കൂടെ മഹിയുടെ കൂടെയും പോയില്ല, പത്മിനി ഒറ്റയ്ക്ക് പോകുന്നതായിട്ടാണ് ക്ലൈമാക്സ് കാണിച്ചേക്കുന്നത്. അത്രേ ഉള്ളൂ. അതൊരു സെക്കൻഡ് പാർട്ടിയാണ്. അതായത് ലോകത്ത് ഏത് സിനിമകളായാലും ഇംഗ്ലീഷിലായാലും എല്ലായാലും ഹിറ്റ് ആയി കഴിഞ്ഞാൽ അതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. അതുപോലെ ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഫ്യൂച്ചറിൽ ഉണ്ടാകുമായിരിക്കും. അപ്പൊ അതിനുവേണ്ടി ഒരു ലീഡ് ഇട്ടാണ് അങ്ങനെ നിർത്തിയതെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണോന്ന് അറിയില്ല. ആക്ച്വലി എല്ലാരും കരുതിയിരിക്കുന്നത് അങ്ങനെയാണ്, സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എൻഡ് ചെയ്തിരിക്കണേന്ന് വിചാരിച്ച്. എല്ലാരും ചോദിക്കണോ സെക്കൻഡ് പാർട്ട് വരണുണ്ടോ എന്ന്. എനിക്ക് അറിയില്ല കേട്ടോ. നീ രാജോട്ടാ,
ഏത് പാർട്ടി വന്നാലും അവിഹിതമായിട്ടൊരു കുഞ്ഞുണ്ടാവൂല അമ്മായിമ്മ, അതൊക്കെ ഉറപ്പ് പറ്റിയല്ലേ. അതിന് മാറ്റങ്ങളൊന്നും ഉണ്ടാവൂല. അതില്ല പിന്നെ എന്നാ പിന്നെ രാമായണം വല്ല പറ്റൂടെ? ഇത് അവിഹിതം കാണാൻ വേണ്ടി മാത്രമല്ല, പക്ഷെ അതൊക്കെ ഒരു ഡീസന്റ് അവിടെയൊക്കെ ഒരു ഗർഭം 10 മാസമേ ഉള്ളു. ഇത് 5 കൊല്ലമൊക്കെ ആണ് ഒരു ഗർഭം പ്രസവിക്കാൻ. കൊച്ചു പ്രസവിക്കാനുണ്ടല്ല, 2 വർഷം കാത്തിരുന്നു ഞങ്ങള്. എന്റെ അമ്മ സീരിയലിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. ഏതൊക്കെ വാനമ്പാടി കാണാറില്ലേ? വാനമ്പാടിയുടെ നായികയൊക്കെ ഉണ്ട്. അമ്മമാരൊക്കെ ഇതിന്റെ ആൾക്കാരാ. അതല്ല ഈ ഗർഭത്തിന്റെ, അല്ല ഗർഭത്തിന്റെ കാര്യം പറയുമ്പോ എനിക്ക് തോന്നി 2.5 വർഷം ഗർഭമായിട്ട് നടന്നു, പിന്നെ ആള് പ്രസവിച്ചോ പ്രസവിച്ചില്ലേന്നൊന്നും എനിക്ക് അറിയത്തില്ല. എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനിലാണ്. കാരണം ഞാൻ കാണുമ്പോഴൊക്കെ ആൾക്ക് വയറുണ്ടായിരുന്നു, പിന്നെ ഏതോ ഒരു എപ്പിസോഡില് വയർ പോയി, കുട്ടി പോയി എന്നൊക്കെ മനസ്സിലായിട്ടില്ല ഇതുവരെ. അത് അതെന്ന് പറയുന്നത് ഞങ്ങളുടെ സുചിത്ര ഉണ്ട് ഞാൻ തന്നെയാ ഇവിടെ നിക്കുന്നത്. ചേട്ടാ ഹായ്. ഈ ഇങ്ങനെയുള്ള കട്ടി നീല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാൽ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയില്ല. മര്യാദക്ക് ഊരി വെച്ച് നോക്കിയേ. അപ്പൊ ഈ ഗർഭത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ വിളിക്കാൻ പോകുന്നത് നമ്മുടെ കസ്തൂരി മാനിലെ നമ്മുടെ സ്വന്തം കാവ്യനെയാണ്. കാവ്യ എന്റെ ഗർഭമൊക്കെ പോയി, എനിക്ക് 3 പിള്ളേരുണ്ട്. എന്റെ ഗർഭം അങ്ങനെ അല്ല. ആണോ? ഞാൻ അങ്ങനെ 3 ഉണ്ടോ? 2 അല്ല കാവ്യ. അപ്പം ഇത് മറ്റേ 1 ട്വിൻസ് ആയിരുന്നില്ലേ? മറ്റേ 3-ാം താൾ എപ്പോഴാണ് വന്നത്? അത് ഞാൻ കണ്ടില്ല കേട്ടോ. വിളിക്കുന്നേ. ആ അപ്പൊ 3-ാം താള് കാവ്യയുടെ അല്ലേ? ഞാൻ പറയത്തില്ല, സസ്പെൻസ് പറഞ്ഞില്ലേ, ചോദിക്കല്ലേ. അതെന്നോട് അവസാനം എല്ലാം കൂടി ഒരു ഡിഎൻഎ ടെസ്റ്റ് നടത്തേണ്ടി വരും. അല്ല, ഏറ്റവും അവസാനം തിരിച്ചറിയും ഇതിന്റെ പിന്നിലെല്ലാം മണിയമ്പിള്ള എന്ന് പറയുന്ന ഒരാളാണ്. ഗർഭത്തിന് ഉത്തരവാദി ഉത്തരവാദിയാ ദൈവമേ. ആ അങ്ങനെയല്ല, കിട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും ലാസ്റ്റില്. അതല്ല ഈ ഗർഭത്തിന്റെ കാര്യം പറഞ്ഞു. ഇനി എനിക്ക് തോന്നുന്നു നമ്മുടെ സീരിയലില് ഗർഭിണി ആകാൻ അവസരം കിട്ടാത്ത ഒരാളെയാണ് എനിക്ക് വിളിക്കാനുള്ളത്. എന്റെ അറിവില് സീരിയലിൽ ഇതുവരെ ഗർഭിണി ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇനി ഇടയ്ക്കെങ്ങാനും വന്നു പോയോ എന്നൊന്നും അറിയത്തില്ല. നിങ്ങൾ ഇങ്ങനെ പറയുന്ന പക്ഷെ മനസ്സിലാക്കണം ടിനി ചേട്ടാ, സീരിയലിലെ ഏറ്റവും വലിയ പ്രോമിനന്റ് കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ല അതാണ് അവര് കാര്യം നോക്കി. ഇപ്പൊ മീര കല്യാണം കഴിച്ചില്ല, മീര ആ കാര്യങ്ങളിലേക്ക് കിടക്ക്, ഫെർട്ടിലിറ്റിയുടെ കാര്യത്തിലേക്ക് കിടക്കും, ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഇത് ലൈവാണ് ടിനി ചേട്ടാ, കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. വേണ്ട, ഞാൻ എപ്പോഴും ലൈവിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയാം. ഞാൻ തുറന്ന പുസ്തകമാണ്. നമ്മൾ എപ്പോഴും തുറന്നു പറയുക, നമ്മളൊരു അടഞ്ഞ പുസ്തകമല്ല, എല്ലാം തുറന്നു പറയുക. അറിയാലോ നമ്മള് ഈ ഓൺലൈനിലും ഇതിലൊക്കെ തുറന്നു പറയുന്ന പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒളിച്ചു വെച്ച് ഈ വ്യാജന്മാരായിട്ട് നടക്കുന്നവർക്ക് പ്രശ്നമില്ല, നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞത് കാര്യമായിട്ട് പറഞ്ഞു, വിവാഹം കഴിക്കുന്ന എന്തിനാ ഒരു തലമുറ ഉണ്ടാവുക എന്നുള്ളതിന്റെ കാര്യത്തിന് വേണ്ടി. അപ്പൊ അത് സീരിയലിലുള്ള കാര്യം വിട്ട് ലൈഫിലേക്ക് കിടക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് തെറ്റാണോ? അത് ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഒരു ജ്യേഷ്ഠ സഹോദരൻ നൽകിയ ഒരു ഉപദേശമായിട്ട് കണ്ടാൽ മതി. അല്ല അങ്ങനെയൊക്കെ ചിന്തിച്ചില്ലായിരിക്കും. ഇടതുവശത്ത് ഇതുപോലത്തെ ഒരാൾ ഇരിക്കൂല, മനസ്സിലായില്ല? കണ്ട ഒരു തന്നെ ഇരിക്കുന്നുണ്ട. ഒരാളെ കൂടി നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം നമ്മുടെ ഈ. അപ്പൊ ഈ നമ്മുടെ ചെമ്പട്ട് എന്ന സീരിയലിലാണ് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കുട്ടിയുടെ ഉണ്ണീശ്ശേരി ഒക്കെ കണ്ടത്. ഏഷ്യാനെറ്റ് തന്നെ നടത്തിയ ഒരു ഫേസ് ഹണ്ടിന്റെ പ്രോഡക്റ്റ് ആണ് ആള്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ ഞങ്ങളുടെ കോമഡി സ്റ്റാർസിന്റെ 1 1 1 വലിയൊരു പങ്ക് പ്ലേ ചെയ്ത ഒരാൾ കൂടിയാണ് ദേ ഇപ്പോഴത്തെ ഇവന്റിനും ഉണ്ട്. സ്വാതി, ഹായ്. ഹലോ, നമസ്കാരം. സ്വാതി, താങ്ക് യു സോ മച്ച്. ഹായ് ഹായ് ഹായ്. എനിക്ക് എനിക്ക് ഞാൻ സ്വാതിനെ കണക്ട് ചെയ്യുന്ന എങ്ങനെയാന്ന് അറിയോ സ്വാതി? എനിക്ക് എന്റെ മാരേജിന് ഡേയ്സ് ബാക്ക് ആണെന്ന് തോന്നുന്നു സ്വാതി ഗോട്ട് മാരീഡ്, അങ്ങനെ എന്തോ ഒരു. അപ്പം എല്ലാ വാർത്തകൾക്കും ഞാൻ കാണുമ്പോ എന്റെ കഴിയുമ്പോ സ്വാതിയുണ്ട്, സ്വാതി. അപ്പം
അതെ, സുഖമാണ്, സന്തോഷമായി പോകുന്നു, സന്തോഷമായി പോകുന്നു. ആദ്യം തന്നെ കോമഡി സ്റ്റാർസിന് എല്ലാവരോടും ഭയങ്കര ഒരു താങ്ക്സ് പറയാണ്. കാരണം 111 ശേഷം വീണ്ടും ഞാൻ കോമഡി സ്റ്റാർസിൽ വന്നു. അല്ലാണ്ട് തന്നെ കോമഡി സ്റ്റാർസിൽ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ കോമഡി സ്റ്റാർസിന്റെയും ഒരു പ്രൊഡക്റ്റ് ആണെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാം. ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും, വരാൻ പറ്റി, നല്ലൊരു പെർഫോമൻസ് ചെയ്യാൻ പറ്റി, അങ്ങനെയൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ മാരേജ് ലൈഫ് ആൻഡ് എവറിതിങ് ഇസ് ഗോയിങ് ഗുഡ്, നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു, സന്തോഷം. ഓക്കെ, പിന്നെ ഇവന്റിനെ പറ്റി സ്വാതി, നിങ്ങള് അതായത് റെബേക്ക, സ്വാതി, സുചിത്ര എല്ലാരും കൂടി രാജേട്ടാ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പാട്ടുകൾ മാത്രം കോർത്തിണക്കി ഇവരൊരു ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. കാരണം സാധാരണ കാത്തിരിക്കുന്നു, മറ്റൊന്നുമല്ല, രാജേട്ടൻ വർഷങ്ങളായിട്ട് ഒരു നടനാണ്, ഒരു മേക്കർ, ഫിലിം മേക്കർ ആണ്, പ്രൊഡ്യൂസർ ആണ്. പക്ഷെ ഇന്ന് രചന നിർവഹിക്കുന്ന ഒരു സ്കിറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് എന്തായാലും കാണണം. ഞാൻ അതുകൊണ്ടാണ് ഓടിപ്പിടിച്ച് വീട്ടിലേക്ക് പോണത്. ഇന്നത്തെ പ്രോഗ്രാമിൽ, ഇവന്റിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഞാൻ ഒരു പടത്തിന്റെ ഷൂട്ടായതുകൊണ്ട് എനിക്ക് ഓടിയെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ എന്റെ അടുത്ത് രാജേട്ടൻ പറഞ്ഞത്, പ്രത്യേകം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സ്കിറ്റ് ഒന്ന് കാണണം. കാരണം രചനയിലേക്ക് കിടക്കാണ്, ഇനി ഉടനെ തന്നെ ഒരു സംവിധാനത്തിലേക്കും കിടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതില് ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആദ്യം 5:30 ഇപ്പൊ ഞാൻ ഒരു 10 മിനിറ്റ് വീട്ടിലെത്തും. എവിടെ? ആലുവയിലാണ്, എറണാകുളത്താണ്. ഏത് വഴി? ഇപ്പതേ കളമശ്ശേരി. കളമശ്ശേരി എത്തി. കളമശ്ശേരി അവിടെ വെള്ളം കെട്ട് മഴയൊന്നും ഇല്ലേ? ഇവിടെ തിരുവനന്തപുരത്തൊക്കെ നിർത്താതെ മഴ പെയ്യുന്നു. ഇപ്പോഴേ നാളെ റെഡ് അലേർട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കളർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഏതൊക്കെ അലേർട്ട് നമുക്ക് നിറങ്ങളാണല്ലോ പറയണത്, അതുകൊണ്ട് കുഴപ്പമില്ല. റെഡാണ് അപ്പൊ സഞ്ചാരിക്കുമോ? നമുക്ക് ഇതൊന്നും പേടിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ യൂസ്ഡ് ആയി. കൊറോണയും വെള്ളപ്പൊക്കമൊന്നും നമ്മൾ പേടിയില്ല. നമ്മൾ എല്ലാത്തിനും, എല്ലാ വിധിയെയും നേരിടാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എല്ലാം ആയി, ഇനി ഒരു ഉൽക്കയും കൂടെ വന്ന് വീണാ മതി. രാജേട്ടന്റെ സ്കിറ്റിന്റെ പ്രത്യേകത എന്താണ്? ഇന്നത്തെ എന്തായിരിക്കും അതിന്റെ ഒരു ഹൈലൈറ്റ്? ഒരു അതിനകത്ത് ഒരു സസ്പെൻസ് ഉണ്ട്. അത് ആദ്യമേ ബ്രേക്ക് ചെയ്യുന്നില്ല. പക്ഷെ ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി പെണ്ണ് കാണാൻ വരുന്ന ഒരാളാണ്. ഞാനും ജഗദീഷ്, പിന്നെ സിദ്ദിഖ് ലാലിൽ ലാലുണ്ട്, കരമന സുധീർ ഉണ്ട്, അങ്ങനെ കുറച്ച്. അല്ല, അങ്ങനെയല്ല, ഫ്ലോറിൽ കണ്ട ഒരു സാധാരണ സ്കിറ്റ് പോലെ അല്ലാതെ ഒരു സിനിമ പോലെ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഇമാജിനേഷൻ സോങ് ഉണ്ട്, എല്ലാം രാജേട്ടൻ നന്നായിട്ട് എഴുതണമെങ്കിൽ അടുത്ത നമ്മുടെ പടത്തിൽ രാജേട്ടന് സംവിധാനത്തിനുള്ള പരിപാടി ഉണ്ടാക്കിത്തരാം. ഇനി ഒരുപാട് പേർക്ക് ഞാൻ കൊടുത്തല്ലേ? ഞാൻ എപ്പോഴും പറയാം, സംവിധാനമൊക്കെ അത് ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞാണ്. എനിക്ക് അത്രയും ബുദ്ധിയില്ല. ഒരു നന്നായിട്ട് മാനേജ് ഒരു പ്രോഡക്റ്റ് കൊണ്ടുപോകാൻ ഉള്ളതല്ലേ സംവിധാനം? വെച്ച് കുറച്ച് ക്ഷമ വേണം. ഇത്രയും ദിവസം നിൽക്കണ്ടേ? ഞാൻ ഇത്തിരി വെപ്രാടുള്ള ആളാ ജീവിതത്തില്. ആ, ഒരു വെപ്രാളൊന്നും പാടില്ല. സംവിധാനം നല്ല ക്ഷമയും ഒക്കെ വേണം. അതാണ്. ഒന്നുമില്ല രാജേട്ടാ, നമുക്കിപ്പം ഫേസ്ബുക്കിൽ കമന്റ്സ് വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേര് നമ്മളൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെ. ഞാൻ ഇവിടെ വേറൊരു ഫോണ്, എന്റെ ഹസ്ബൻഡിന്റെ ഫോണ് ഞാൻ കട്ടെടുത്ത് വായിച്ചോണ്ടിരിക്കയാണ്. നോ ചാൻസ്. എന്തായാലും കിട്ടുന്ന ചാൻസ് കിട്ടി എപ്പോഴേ മുതലാക്കാൻ പറ്റുള്ളൂ. ഫോൺ മാക്സിമം പരിശോധിച്ചിട്ട് മീര രാജേട്ടനായിട്ട് ഒരു മണിക്കൂർ പ്രോഗ്രാം വെറുതെ എല്ലാ ദിവസവും നടത്തിക്കോ. അതൊരു പ്രോഗ്രാം ആയിരിക്കും. കൗണ്ടറുകളുടെ ബഹളമായിരിക്കും. അത് പുറത്തുള്ള ജനത്തിന് അറിയില്ല. അത് ഒരു ദിവസം തുറത്താനിക്കണം. കമന്റ്സ് ഒന്ന് വായിക്കും. പെട്ടെന്ന് ഞാൻ വായിക്കാം. അനുഷി, അനു, റബൂസ്, അതെനിക്ക് റബേക്കാണ്. പിന്നെ മഞ്ജു, അച്ചു പാച്ചു എന്നാണ് എനിക്ക് തോന്നുന്നു. ഹലോ റബൂസ് പറഞ്ഞിട്ടുണ്ട്. റബേക്ക ചേച്ചി ആൻഡ് സ്വാതി ചേച്ചിനെ പറയാൻ ഒന്ന് സമ്മതിക്കുന്നില്ല. കസ്തൂരിമാൻ ലവ് എന്ന് പറയുന്ന ഒരു പറഞ്ഞിട്ടുണ്ട്. അതെ അതെ, ഞങ്ങൾ നമ്മളെല്ലാം ഭയങ്കര ബാധമാണെന്ന് രാജേട്ടാ മനസ്സിലായില്ലേ? ഞാനൊക്കെ പറയുന്ന, ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഭയങ്കര ശ്രദ്ധയായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. കാരണം ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ആണല്ലോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അത് കേട്ട്
ഇപ്പൊ ഞങ്ങൾക്കും രസം വരും, ഞങ്ങളെ കോമഡി സ്റ്റാർസിൽ വന്നിട്ട് എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോ ഇതിനും വലിയ കുറെ എക്സ്പീരിയൻസ് ആണ് ഇനി ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പൊ അതൊക്കെ രാജചേട്ടനാണെങ്കിലും ടിൻചേട്ടനാണെങ്കിലും പറയുന്നതൊക്കെ ഇങ്ങനെ ശ്രദ്ധയോടെ കേട്ടോണ്ടിരിക്കായിരുന്നു, അല്ലാതെ ഒന്നും മിണ്ടാത്തതല്ല. അതെ അനുശ്രീ അനു കമന്റ്സ് വായിക്കൂ, അനുശ്രീ വായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ജു ബാബു അഗൈൻ ഹായ് പറഞ്ഞിട്ടുണ്ട്, ഷൈന ലനീഷ് ഹായ് അഭിക്ഷി പറഞ്ഞിട്ടുണ്ട്, അച്ചു പാച്ചു അച്ചു പാച്ചു എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈവ് ഫസ്റ്റ് തൊട്ട് കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഹലോ ചേച്ചിമാരെ, ഹായ് രാജുചേട്ടാ ടിനി ചേട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ട് അച്ചു പാച്ചു. പിന്നെ മഞ്ജു ബാബു ഹൈ ഹായ്, ഹായ്. പിന്നെ വിഷ്ണു ഹായ് ചേച്ചി എന്ന് എഴുതിയിട്ടുണ്ട്, ഏത് ചേച്ചിയാന്ന് എനിക്ക് അറിയില്ല. നമ്മളെല്ലാരും ചേച്ചിമാരായതുകൊണ്ടും എല്ലാവരുടെയും ഹായ്. പിന്നെ ഗീത ഗീത അയച്ചിട്ടുണ്ട്, ഹായ് പപ്പി കാവ്യ മീര എന്ന് അയച്ചിട്ടുണ്ട്. പിന്നെ സ്വാതി ഗീത ഗീത ചേച്ചി ഹായ്. മിനി ഗോപിനാഥൻ പ്ലീസ്, പിന്നെ മിനി ഗോപിനാഥൻ പ്ലീസ് കമന്റ് വായിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞേ മിനി നമുക്ക് ഈ സൂം ആയത് കൊണ്ടിട്ട് കണക്ടിവിറ്റിയുടെ ഇഷ്യൂസ് കുറച്ചുണ്ടേ, അപ്പൊ അതുകൊണ്ടിട്ടൊക്കെയാണ് വേറെ ഫോൺ വരുമ്പോഴത്തേക്കും എനിക്ക് ഇവിടെ കണക്ഷൻ ബ്രേക്കപ്പ് ഒക്കെ ആവും, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അച്ചു പാച്ചു റബേക്ക ചേച്ചി, സത്യം പറയും റബേക്കയുടെ അപരനാമമല്ലേ അച്ചു പാച്ചു, റബേക്കയാണ് ഫുൾ. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയത്. അതല്ല രാജേട്ടാ, ഇവരൊക്കെ ഗുണ്ടകൾ ഇറക്കിയിരിക്കാൻ കേട്ടോ നേരത്തെ തന്നെ പരിപാടിക്ക് വരുന്നതിന് മുമ്പേ. പേര് കേട്ടാലും പടിയാവില്ല, അച്ചു പാച്ചു എന്നൊക്കെ പറഞ്ഞു. രാജേട്ടാ രാജുവേട്ടാ, നമ്മൾ വിചാരിക്കുന്നല്ലോ ഒരുപാട് ഫാൻസ് ഉണ്ട് ഇവർക്ക്, സുചിത്ര പിന്നെ ശ്വേത ഇവർക്കൊക്കെ ഭയങ്കര ഫാൻസ്. എന്റെ എന്റെ ചുറ്റുമിരിക്കുന്ന തന്നെ ഇവരുടെ ഫാൻസ്, എന്റെ ബാക്കിൽ അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ട്, അവരൊക്കെ ഇവരുടെ ഭയങ്കര ഫാൻസ് ആണ്. എന്റെ മോനൊക്കെ എന്റെ പ്രോഗ്രാം കാണാം ചെളി തുടങ്ങി എന്നൊക്കെ പറയും എന്റെ മോനൊക്കെ. ആ ചെളി എന്ന് പറയും ചെളിപ്പോ, പക്ഷേ അല്ലല്ല എന്ത് മാത്രം ഒരു സംഭവം ഒക്കെ ഇങ്ങനെ മൂന്നര വർഷമൊക്കെ പോകും, ഓരോ സീരിയലൊക്കെ 4 വർഷമൊക്കെ എന്തോ അത് ഇൻട്രസ്റ്റിംഗ് ആണ്, അതുകൊണ്ട് തന്നെയാണ് അത് അത്രയും സക്സസ്ഫുൾ ആയിട്ട് പോയത്. പിന്നെ അതല്ല അതല്ല സൈലൻസ് അല്ല രാജേട്ടാ, ഞാൻ ഇങ്ങനെ കമന്റ്സ് ഇങ്ങനെ റോൾ ചെയ്തോണ്ടിരിക്കുക. ഇനി ചേട്ടാ ഒരു ഹൈ പ്ലീസ് എന്ന് സ്വാതി സന്തോഷ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ രാജേട്ടനെ ഏറ്റെടുക്കും. എന്നെ വിളിക്കും. പിന്നെ നമ്മുടെ ഒരു നമ്മളെ ഏഷ്യാനെറ്റിന്റെ തന്നെ ഏഷ്യാനെറ്റ് ഈ ഫേസ്ബുക്കില് നിങ്ങളുടെ എല്ലാ പ്രോഗ്രാംസും കണ്ട് ഞങ്ങൾക്ക് നല്ല കമന്റ്സ് ഒക്കെ തരുന്നവര് നമ്മൾ ടോപ്പ് ഫാൻ എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ കൺസിഡർ ചെയ്യാറുണ്ട്. അതിൽ ടോപ്പ് ഫാൻ ആയിട്ടുള്ള ആദി മുഹമ്മദ് താജുദ്ദീൻ ഹായ് വരുന്നുണ്ട്. അതിൽ ഇനിയും അപ്പൊ ഏഷ്യാനെറ്റിനും ഞങ്ങളെ സപ്പോർട്ട് ഇങ്ങനെ തന്നിരുന്ന. പിന്നെ ഹായ് ഹായ് സ്വാതി വിളിച്ചിട്ടുണ്ട് കേട്ടോ, വിഷ്ണു ആണ് വിളിച്ചേക്കുന്നത്. അതെയോ, എന്തോ. പിന്നെ ആഴ്ചേട്ടാ ഒരു കാര്യം അറിയോ, എനിക്ക് ഭയങ്കര രസകരമായി തോന്നിയത്, എനിക്ക് മനസ്സിലാകാൻ, ഞാൻ ടെലിവിഷൻ അവാർഡ്സ് ചെയ്യുന്ന സമയത്ത് ജീവിയ ജീവിയ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാക്ക് കിടക്കുവേ, അപ്പൊ എനിക്ക് ഇത് എന്താന്ന് മനസ്സിലായില്ല, ഈ ജീവിയ. അതായത് ഈ കസ്തൂരിമാനിലെ ജീവയും കാവ്യയാണ് ഹീറോയും ഹീറോയിനും. ഇപ്പൊ കാവ്യയാണ് റബേക്ക ചെയ്യുന്ന ക്യാരക്ടർ, ജീവയാണ് ശ്രീറാം ചെയ്യുന്ന ക്യാരക്ടർ. അപ്പൊ ഇവര് രണ്ടുപേരുടെ പേരും കൂടെ ഇത് ചെയ്ത് ജീവിയ ഫാൻസ്, അവരുടെ ഫാൻ ക്ലബിന്റെ ഒരു ഫാൻ ക്ലബിന്റെ പേര് ജീവിയ. അപ്പൊ അങ്ങനെ ഞാൻ അല്ലെ അല്ലെ റബേക്ക, ഞാൻ കറക്റ്റ് ജീവിയ. സത്യം പറയുകയാണെങ്കിൽ കാവ്യ അങ്ങനെയല്ല, ഞങ്ങൾ ഈ കാവ്യ ജീവ എന്നുള്ള ഈ രണ്ട് കപ്പിൾസിനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടം ഞങ്ങളെ രണ്ടുപേരുടെ സീൻസ് കാണാനും, അതുപോലെ തന്നെ ഞങ്ങളെ രണ്ടുപേരുടെ എന്തെങ്കിലും വീഡിയോ ഇറക്കുമ്പോൾ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ കാണാനാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. സ്വന്തമായിട്ടേ സ്വന്തമായിട്ട് ഫാൻസ് ഉണ്ട് എന്നൊക്കെ പറയാൻ ഒരു ഒരു ഉളുപ്പില്ലേ. അല്ല ഞാൻ പറഞ്ഞത് ഈ രണ്ട് ക്യാരക്ടേഴ്സിനാണ്, ഈ രണ്ട് ഈ കപ്പിൾസിനാണ് ആക്ച്വലി ഫാൻസ് ഉള്ളത്.
അല്ല അത് ഞങ്ങളാണ് പറയേണ്ടത്. എന്റെ എങ്ങനെയൊക്കെ പറയുമ്പോഴേ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാരാണ് ഓ അങ്ങനെയെന്ന് പറയും. ഞങ്ങൾ പറയാം നിങ്ങക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, അപ്പൊ ബാക്കി പറഞ്ഞോ. അത് ഞാൻ പറയാം, ഞങ്ങളുടെ ഫാൻസ് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ഏറ്റെടുത്തു, ബാക്കി പറഞ്ഞോ. ഓക്കെ, ഓ സുചിത്രക്ക് അത് പറഞ്ഞപ്പോ എന്ത് സന്തോഷം തുടങ്ങി. കൂട്ടുകാരെ ചീത്ത പറഞ്ഞാല് ഇത്രയും സന്തോഷമുള്ള സീരിയൽ നായികമാർ ഒരാളുടെ തലയിൽ കൈ വെക്കണ്ട, എനിക്കറിയാം ഇവരൊക്കെ ചീത്ത പറഞ്ഞാണോ ചേട്ടാ. ഞാൻ വീടിന്റെ അങ്ങോട്ട് കിടക്കുകയാണ്, എത്തിയതല്ലേ അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് ബാക്കിൽ നമ്മുടെ. അപ്പൊ ഞങ്ങള് കേറി. ഓക്കെ ഓക്കെ, ഒന്നുമില്ല. അഖിൽ രാജ് കോയിലോട് എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാരും സുഖമായിട്ട് ഇരിക്കുന്നു. അഖിലെ മനോജ് റജില, മീര ചിജി ഹായ്, ഞാൻ ഇവിടെ ഉണ്ട് മനോജെ. അമൃത രാജു ഹായ് അമൃത. പിന്നെ ജീവിയ രാജേഷ് വാസു, ജീവിയൊക്കെ ഹായ് വന്നിട്ടുണ്ട്. രജീന സജീർ കെ കെ ഡി ഹായ്. ജീവിയ ഉയർ എന്നൊക്കെ പറഞ്ഞ് നന്ദന രാജ് നന്ദനെ അയച്ചിട്ടുണ്ട്. സുചിത്ര എവിടെ നിന്ന്? പ്രിയ ലിജോ ചോദിച്ചു. സുചിത്ര ഇവിടെ ഉണ്ടേ? ഇവിടെ ഉണ്ടേ, ഞാൻ ഇവിടെ ഉണ്ടേ. അല്ല ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ജീവിയ എന്നൊക്കെ കേൾക്കുമ്പോ എനിക്ക് നമ്മള് ഈ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ചേർത്ത് ബ്രഞ്ച് കഴിക്കാൻ പോകുന്നൊക്കെ പണ്ട് പറഞ്ഞത് അതുപോലെ ഒരു സാധനം പോലെ തോന്നി. ജീവിയ എന്നൊക്കെ കേൾക്കുമ്പം ഒരു കേക്കോ ബന്നോ അങ്ങനെ ഒരു സ്വീറ്റ് ഐറ്റം മാതിരി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നത്. രാജേട്ട കേട്ടില്ല, അവർക്കൊക്കെ ഉയരുന്നു. രാജേട്ടന് എല്ലാം ഉണ്ടോ? എനിക്കൊന്നുമില്ലെന്ന്, നമുക്കൊരു ഉയരുമില്ല. എല്ലാം മാറും. ആറരയ്ക്ക് കോമഡി ഷോ വരട്ടെ, ഇവരെ കാണിച്ചു കൊടുക്കാം. വരട്ടെ വരട്ടെ വരട്ടെ, നമ്മുടെ ഫാൻസ് ഒക്കെ നോക്കിക്കോ. രാജേഷന്റെ ഫാൻസ് ആവുന്ന കണ്ടോ? അതുപോലത്തെ അഡ്ഡാർ രാജേഷ്ഠന് അധികം ഫാൻസ് ഒന്നും വേണ്ട, എന്നെ പോലെ രണ്ടു പേര് മതി. ഫാൻസ് തന്നെയാണ്. അതെ, അതിലൊന്നും കാര്യമില്ല. നമുക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായത് തന്നെ നമ്മുടെ ശക്തി വലുതായി. തീർച്ചയായിട്ടും. അതിനകത്ത് വ്യത്യാസമില്ല, ആണായാലും പെണ്ണായാലും നല്ല ഫ്രണ്ട് ആയിരിക്കണമെന്നേ ഉള്ളൂ. അല്ല രാജേട്ടൻ ആരെ കണ്ടാലും ഹഗ് ചെയ്യുമായിരുന്നു എപ്പോഴും. ഇപ്പൊ ഈ കൊറോണ വന്നത് കാരണം ഈ ശ്വേതാമേനോനൊക്കെ കാണുമ്പോ നന്നായിട്ട് ഹഗ് ചെയ്യുന്നു. പക്ഷെ ഇപ്പൊ കൊറോണ വന്നതിന് ശേഷം രാജേട്ടൻ ആരും ഹഗ് ചെയ്യാറില്ല. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഇതിപ്പം അങ്ങനെ വീട് മരിക്കാനാണെങ്കി അങ്ങനെ ഇത് വീട് മാറി കയറി അവസാനം പറഞ്ഞു ആരൊക്കെ ഓടി വരുന്നില്ല. സ്വന്തം വീട്ടിൽ തന്നെ നോക്കണേ. പിന്നെ രാജേട്ടാ, രാജേട്ടാ ഈ പറഞ്ഞ മാതിരി അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് സുചിത്ര, കാവ്യ, സ്വാതി, പിൻചേട്ടാ കേക്കണേ. രാജേട്ടനാണെങ്കിൽ എപ്പോഴും ഈ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചോക്ലേറ്റോ കപ്പലണ്ടി മിഠായി എന്തെങ്കിലും ഒക്കെ കയ്യിൽ കരുതുവേ രാജേട്ടാ ഷൂട്ടിന് വരുമ്പോ. അപ്പൊ നമുക്ക് ആക്ച്വലി രാജേട്ടൻ ഉണ്ടെന്ന് കേൾക്കുമ്പോ ഞാനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആവും. അപ്പൊ ഇന്ന് എന്തായിരിക്കും രാജേട്ടൻ, കപ്പലണ്ടി മിഠായി ആയിരിക്കോ ചോക്ലേറ്റ് ആയിരിക്കോ എന്നൊക്കെ. ഇപ്പൊ കൊറോണ വന്നിട്ടല്ലേ രാജേട്ടാ, നമ്മുടെ ആ ഒരു വൈബ് ഒക്കെ നമുക്ക് മിസ്സായി പോകുന്നുണ്ട് അല്ലേ രാജേട്ടാ? പക്ഷെ എന്നാലും ഞാൻ ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട് സംഭവങ്ങൾ. എന്താ പറയാ, എനിക്ക് നിങ്ങള് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, എനിക്കറിയില്ല നിങ്ങൾ തന്നാ വാങ്ങിക്കോ. ഈ കൊറോണ കൊണ്ട് വീട്ടിൽ ഭാര്യ കൈയിട്ടിളക്കിയതാണെന്നൊക്കെ പറഞ്ഞു വേണ്ടെന്ന് വെച്ചാല് ഇത് ഇൻസൾട്ട് ആയി പോയി. ഞാൻ ഇല്ല, ഈ 11:30 ഒരു സ്നാക്സ് കഴിക്കണം, ഫ്ലോറി ഇരിക്കില്ല. അപ്പൊ ഈ പേരയ്ക്ക അത് ഇതൊക്കെ വീട്ടിൽ നിന്ന് വൈഫ് തന്നെ ഇതൊക്കെ സ്കൂൾ കുട്ടികളെ അയക്കുന്ന ജ്യൂസ് കാര്യങ്ങളൊക്കെ ഒരു ബോക്സിലാക്കി പുസ്തകം മാത്രം തന്നു വിടുന്നില്ലെന്നേ ഉള്ളു. അങ്ങനെയാണ് ഞാൻ അവിടെ വരുന്നത്. അപ്പൊ ഇവർക്ക് എല്ലാം കൊടുക്കും. അപ്പൊ രാജേട്ടാ ഞാൻ പറയുന്നത് ഇപ്പൊ ഓൾമോസ്റ്റ് ടൈം വന്നിട്ട് 5:00 കഴിഞ്ഞു, 5:35 ഇനി 1 മണിക്കൂറേ ഉള്ളു. രാജേട്ടാ എന്താണ് തോന്നുന്നത്, നമ്മളുടെ ഇവന്റ് നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കും അല്ലേ? ഞാന് ഇപ്പൊ എന്റെ സിനിമയായാലും കാര്യങ്ങളായാലും ഞാൻ ഉള്ള കാര്യം വെട്ടി തുറന്ന് പറയുന്ന ആളാണ്. എന്നെ സമയത്തോളം ഈ ഇവന്റ് നന്നായിരിക്കും. എന്താ പറയാ, ആ ഇവന്റ് എടുക്കുന്നതിന് 1-2 ദിവസം ഞാൻ ഫ്ലോറിൽ ഉണ്ടായിരുന്നുണ്ട്, പല പരിപാടികളും കണ്ടു. അപ്പൊ തന്നെ മനസ്സിലായി ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയൊന്നുമില്ല. നമ്മളൊരു അവാർഡ് നേറ്റൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നോക്കുക, ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് എന്തെങ്കിലും വെച്ച് എടുത്ത് നമ്മൾ സ്റ്റേഡിയം സ്റ്റേജ് ഷോ ചെയ്യാറുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ഡയറക്ടർ ശ്രീ ബൈജു മേല ആ കാര്യത്തില് വളരെ ഡിവോട്ടഡ് ആയിട്ട് നിന്നാണ് ചെയ്തത്. പല ദിവസങ്ങളും രാത്രി പറഞ്ഞു. അല്ല രാജു ഏട്ടാ, ഈ കഴിഞ്ഞ ഓണത്തിന് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് വന്നത്
ബൈജു മേലിൽ നടത്തിയ കോമഡി സ്റ്റാർസിന്റെ പരിപാടിയായിരുന്നു അത്. എന്നാൽ ഇത്രയും വർഷം സക്സസ് ആയിട്ട് കൊണ്ടുപോയി എങ്ങനെയാണെന്ന് ആലോചിച്ചു. 7.5 കൊല്ലം എത്ര ആയോ കൊണ്ടുപോയല്ലേ സംഭവം. ഇത് ആലുവ പെരിയാറാണ്. ഇവിടെന്നാണ് ഇടക്കിടക്ക് നമുക്ക് ആക്രമണം ഉണ്ടാവുന്നത്. എന്റെ വീടിന്റെ ഫ്രണ്ടിൽ പുഴയാണല്ലോ. ഇപ്പൊ ഇനി പ്രശ്നമില്ല. ആ പ്രശ്നം ആ ഇവിടുന്ന് ഇത് കണ്ടില്ലേ പുഴ കാണാം. ആലുവ പുഴ കാണാം. വീടാണ്. ഞാൻ ഇവിടെ വന്ന ഇവിടെ റേഞ്ച് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിന്നത് ഞാൻ. അല്ലെങ്കിൽ പിന്നെ മുറിയിൽ പോയിരിക്കേണ്ടി വരും. അല്ലല്ല ഫോൺ വെള്ളത്തിൽ വീഴാൻ സൂക്ഷിച്ചാൽ മതി. ബാക്കിയല്ല ഓക്കെ. അല്ല അപ്പൊ ഈ ബൈജു മേശയുടെ ഈ പ്രോഗ്രാം ആയിരുന്നു ഏഷ്യാനെറ്റില് ഏറ്റവും റേറ്റിംഗ് വന്നത് ഓണത്തിന്. അപ്പോ പുള്ളി ഒരു നല്ല മേക്കറാണ്. അതായത് എപ്പോഴും ഒരു സാധനം സ്ക്രിപ്റ്റ് വൈസ് ആണെങ്കിലും ഡയറക്ഷൻ വൈസ് ആണെങ്കിലും എന്താണ് ജനം സ്വീകരിക്കുന്നത് വർഷങ്ങളായിട്ട് അറിയാം. ഇപ്പൊ ഞാൻ 5 സ്റ്റാർ തട്ടിടാന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അത് വളരെയധികം റേറ്റിംഗ് പോയതാണ്. അതിൽ കൂടി ഒരുപാട് പേർക്ക് സിനിമയിലേക്ക് അവസരം കിട്ടി എന്നുള്ളതാണ്. ബിജുക്കുട്ടനടക്കം ഞാനടക്കം അതിൽ വന്നവർക്ക് ഒരുപാട് സിനിമാവസരങ്ങൾ കിട്ടി. ഈ കോമഡി സ്റ്റാർസിൽ വന്ന നെൽസൺ നോബി എല്ലാവരും അറിയാം. രാജുവേട്ടൻ തന്നെ കുറെ പേരെ കൊണ്ടുപോയിട്ട് സിനിമയിൽ അഭിനയിപ്പിച്ചിട്ട് കഴിഞ്ഞ തവണ ഫൈനൽസിന് അല്ലെ കോമഡി സ്റ്റാർസിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരുപാട് പേരെ സെലക്ട് ചെയ്ത് രാജുവേട്ടൻ അങ്ങനെ കുറെ പേര് ആ അല്ലെ ഞാൻ ഉണ്ടാവില്ല. ഞാൻ കമ്പനി ആർട്ടിസ്റ്റ് ആണ്. കാരണം കഴിഞ്ഞ ഫൈനൽ അപ്പനാക്കി കളഞ്ഞു. അതായത് രാജുവേട്ടന്റെ മകന്റെ അപ്പനാണ് ഈ നിൽക്കുന്നത്. സിനിമയിലെ അപ്പൻ ഒറിജിനൽ അപ്പൻ അങ്ങനെ ഒരു വ്യത്യാസം. ശരിക്കും ചേരൻ എല്ലാരും പറഞ്ഞത് നിരഞ്ജന് ചേരുന്ന അപ്പൻ ഞാനാണെന്ന്. പക്ഷെ നന്നായിരുന്നു കേട്ടോ നിങ്ങള് ശരിക്കും പറഞ്ഞാൽ കോമഡി ഒന്നും ഇല്ലാതെ ഒരു നല്ല ക്യാരക്ടർ റോൾ ചെയ്തതാണ് ഫൈനൽസ്. അത് അഭിമാനിക്കും. അല്ല ഈ കോമഡി സ്റ്റാർസ് വഴി ഒരുപാട് പേർക്ക് രാജുവേട്ടം തന്നെ ആയിട്ട് വഴിയൊരുക്കിയിട്ടുണ്ട് സിനിമയിലേക്ക്. അതാണ് ഒരു കൈ തരിക എന്നുള്ളത് ഏറ്റവും ഒരുപാട് പുതിയ ആൾക്കാർക്ക് ആ ഫൈനൽസിൽ ഒരുപാട് പേർക്ക് അവസരം കൊടുത്തു. ഈ കോമഡി സ്റ്റാർസിന് ഒരുപാട് പേര് മലയാള സിനിമയിൽ ക്യാരക്ടർ റോൾസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നോബിയൊക്കെ സ്ഥിര സാന്നിധ്യമായി മാറിയിരിക്കുന്നു. അപ്പൊ അതാണ് എപ്പോഴും അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ഇങ്ങനെ ഒരു ഹീറോ കൺസെപ്റ്റ് ആയിട്ട് മാക്സിമം ഒരു 5-6 പേർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഒരു ക്യാരക്ടർ റോൾസ് ചെയ്ത് മാത്രമേ. ഇപ്പൊ ഞാൻ സിനിമ വന്നിട്ട് 45 വർഷമായി. ഞാനൊരു 16 പടത്തിൽ ഹീറോ ആണ്. ഹീറോ വേഷം ചെയ്തു എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് വെളിയിൽ പോയേനെ. ഇത് എന്ത് വേഷം, രണ്ട് സീനായാലും ശരി. എന്റെ ജോലി തൊഴിലില്ല അഭിനയമാണ് ഞാൻ ചെയ്യും. അല്ലാതെ അതിനകത്ത് മോശം പരിപാടി ഒന്നും ഞാൻ ചെയ്യും. എനിക്ക് അങ്ങനെ ഒരു ശൈലിയില്ല. എന്ത് വേഷം കിട്ടിയാലും ഞാൻ ചെയ്യും. അല്ല ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് കോമഡി സ്റ്റാർസിന്. ഒരുപാട് പേർക്ക് ജീവിതം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് തന്നെയാണ് ഒരു പ്രോഗ്രാമിന്റെ സക്സസ്. എത്ര നന്നായാലും അതിനേക്കാൾ ഉപരിയായിട്ട് ബൈജു മേലിനൊക്കെ നന്മ എന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. ഞാൻ അദ്ദേഹത്തിന് പുഴത്തി പറയുന്നതല്ല. നമ്മൾ എപ്പോ നോക്കിയാലും കാണാം, എത്രയോ വർഷമായിട്ട് എനിക്ക് ബന്ധമുള്ളതാണ്. 10-20 ഈ കോമഡി സ്റ്റാർസ് തുടങ്ങുന്നത് തന്നെ ഞാൻ സുരാജ് അങ്ങനെ ഇന്നസെന്റ് ഏട്ടൻ ജഗദീഷ് ഏട്ടനെ കൂടി തുടങ്ങിയ ഒരു പരിപാടി. ഇപ്പോഴും ഞാൻ ഇതിലുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്നേഹമാണ്. നമ്മൾ അങ്ങനെ നിൽക്കാറുള്ളൂ. നമ്മൾ ഒരിക്കലും അതിനനുസരിച്ച് തിരിച്ച് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ ഈ തവണത്തെ ഇവന്റില് മാത്രമില്ല എന്നുള്ളൂ. പക്ഷെ എനിക്ക് പകരം ബൈജു മേലിൽ പ്രത്യേകം പറഞ്ഞു ഇപ്രാവശ്യത്തെ ഈവന്റ് നമുക്ക് ഗംഭീരമാക്കണം, അതുകൊണ്ട് ടീനിയെ വിളിക്കണം. അത് കിട്ടാൻ വേണ്ടി ഒരു ഈവന്റ് എങ്ങനെ വരും നോക്കണം എന്ന് ഏഷ്യാനെറ്റിൽ നിന്നും സൂര്യ എന്നും ഒക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാ ചാനലിൽ നിന്നും വിളിച്ചു പറഞ്ഞു ശരി നോക്കട്ടെ. അങ്ങനെയാണ് കിട്ടി, തൃപ്തിയായി. അല്ല രാജേട്ടാ, ഇത് കേക്കേ, ഷംല രഹ്ന രഹ്ന എന്ന് പറയുന്ന ഒരു ഒരു ആന്റി രാജേട്ടന്റെ കട്ട ഫാനാന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടേ. എല്ലാവർക്കും എന്റെ ഒരു വിശ്വാസം. ആൾക്കാർ ഇറങ്ങി തുടങ്ങി അല്ല 5.5 ഇറങ്ങി. എവരി വിചാരിച്ചു സീരിയൽ ഇറങ്ങി മാത്രമേ ഉള്ളത് കേട്ടോ. ആന്റി എന്ന് പറഞ്ഞത് ഒരു ചേച്ചി ആയിരിക്കും അത്. പിന്നെ പുഷ്പറാണി രാജേട്ടൻ ഒരു വലിയ ഹൈ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും വലിയ ഹൈ ഞാൻ അങ്ങോട്ട് കൊടുത്തു എന്ന് പറയും. മോനെ വന്നു തുടങ്ങി, മോനെ 40 കഴിഞ്ഞു പക്ഷെ വന്നു തുടങ്ങി. എല്ലാ ജോലിയും കഴിഞ്ഞ് വരണ്ടേ. കേട്ടോണ്ടിരിക്കുമ്പോ ഒന്നും തോന്നരുത് രാജേട്ടൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അതാണ് അതിന്റെ ഒരു സുഖവും. പിന്നെ ആരാണ് ആ സുടുവാ പറയുന്നു രാജേട്ടൻ ലൈവിൽ എൻകൗണ്ടർ അടിച്ച് കേറുന്നു. ഈ സുടുവാ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സുടുവാന്നേ ഉള്ളു. എന്തായാലും ശരി,
വയസ്സ് ഇതിനകത്ത് കാണിക്കുന്നില്ല. എന്നാലും പോട്ട്, സുടുവായൊക്കെ എത്തില്ലേ? സുടുവായൊക്കെ വന്നു വിടുവ കേക്കാനായിട്ട്. പിന്നെ പത്മിനി, പത്മിനി എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. പത്മിനി എന്തോ ഇവിടെ ഇവിടെ ഇത് കേട്ടോണ്ടിരിക്കുക. ആണോ ആണോ, നമ്മളെല്ലാം ഇങ്ങനെ പറഞ്ഞു കേട്ട് ഞങ്ങൾ ചിരിച്ചോണ്ടിരിക്കുക. അതെ അതെ അതെ. ഇപ്പൊ സുടുവായ പാവയുടെ വീട്ടില് നല്ല കുടുംബലഹളായിരിക്കും. സുടുവാവ മറ്റേ മറ്റേ പത്മിനി ആന്റി മറ്റേ ഇവരുടെയൊക്കെ വീട്ടിലൊക്കെ ഇപ്പൊ നല്ല അടി അടക്കണായിരിക്കും. ഇപ്പൊ നീ നീ രാജുവേട്ടന്റെ ഫാൻ ആയിരുന്നല്ലോ ഇത്രയും കാലമായിട്ട്, നീ പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഇപ്പൊ നല്ല അടി അടങ്ങണ. പിന്നെ പിന്നെ മോഹൻ കുമാർ, മീര ഒരു ഹായ് പറയാമോ? മോഹൻ കുമാർ ഹായ്. മോഹൻ കുമാർ എന്ന് പറയുമ്പോ പത്മിനീനെ ഓർമ്മ വരുന്നുണ്ട് അല്ലേ? ആ അതാണ്. രാജേട്ടൻ കലക്കു ആണല്ലോ. ആദിൽ മുഹമ്മദ് താജുദ്ദീൻ. താജുദ്ദീൻ ഹായ്. ഇവരെയൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളു, അതുകൊണ്ട് എല്ലാവർക്കും ഹായ്. സത്യം. അതെ. പിന്നെ മാലതി മാല ചോദിച്ചേക്കുന്നു, സ്വാതി നെന്മാറയിലാണോ ഇപ്പോൾ എന്ന് ചോദിച്ചേക്കുന്നു. അല്ലല്ല, ഞാൻ ട്രിവാൻഡ്രത്താണ്, എന്റെ വീട്ടിലാണ്. നെന്മാറയിലും പോയിട്ടില്ല. ശരിക്കും ഈ അടുത്ത കാലത്ത് ഒന്നൊരു സിനിമയിൽ നെന്മാറ എന്നൊരു റെഫറൻസ് ഉണ്ടായിരുന്നു. ഏത് സിനിമ എന്ന് പറയാമോ? അഞ്ചാറ് മാസം മുമ്പ് റിലീസ് ചെയ്ത പടം പറയാമോ ആർക്കെങ്കിലും? നെന്മാറ ഞാൻ പറയാം. ക്ലൂ ആണ്, ക്ലൂ ക്ലൂ തന്ന ക്ലൂ ക്ലൂ ദാ പറഞ്ഞു കഴിഞ്ഞു. അവിടെ അയ്യപ്പനും കോശി നെന്മാറ അയ്യപ്പനും കോശി ഞാനാണ് പറഞ്ഞു. എനിക്ക് സമ്മാനം അതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ടിൻചേണ്ണ ടിൻചേണ്ണ പറഞ്ഞു. അപ്പൊ അതിന്റെ ഒന്നാം സമ്മാനം ഒരു ക്ലിപ്പ് ഉണ്ട്. ഷൈന സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടേ. അയ്യോ ഭയങ്കര സുഖം, മഴയും കൂടെ അല്ലേ, ഭയങ്കര സുഖം പറഞ്ഞിങ്ങനെ. തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് നല്ല സുഖമായിരിക്കും, കാരണം കൊറോണ കേറി വരികയാണല്ലോ. അതെ അതെ അതെ. നമുക്കൊക്കെ ആദ്യം പേടി പോയി. സത്യം രാജേട്ടൻ യങ് ആയിക്കൊണ്ട്. രാജേട്ടാ രാജേട്ടാ മിനി കോശി പറയുന്നു രാജേട്ടൻ യങ് ആയിക്കൊണ്ട് ഇരിക്കുന്നു. മിനി കോശി കേട്ടോ, ഇങ്ങനെയാണെങ്കിൽ അഞ്ചാറുകളെങ്കിലും ഞാൻ സ്കൂളിലോട്ട് പോയിട്ട് വരും. രാജുവേട്ടന്റെ പുറകിൽ ആരോ ചെരുപ്പായിട്ട് നിക്കണ്ടല്ലോ, ഓങ്ങണ്ടല്ലോ. അതാരത് വൈഫായിരിക്കും, വേറെ ആരും അല്ല. ഞാൻ അങ്ങനെ തന്നെ കേട്ടോ, ഞാൻ ഇങ്ങനെയാണ് ബൈ. വീട്ടിലായാലും എവിടെ ആയാലും ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് സംസാരിക്കും. നമുക്ക് സ്റ്റുഡിയോയിൽ വരുമ്പോ വേറൊരു സ്വഭാവം, വീട്ടിൽ വരുമ്പോ ഒരു സ്വഭാവം, അങ്ങനെ ഒന്നും ഇല്ല. എല്ലായിടത്തും ഒരേ ടൈപ്പ് തന്നെ, ഒറ്റ ടൈപ്പിൽ പോവും. മീര അമ്മയുടെ ഷോന് വേണ്ടിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിരഞ്ജൻ രാജുവേട്ടന്റെ മോൻ എന്റെ എടുത്തിരിപ്പുണ്ട്, മുഴുവൻ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ രാജുവേട്ടൻ കേറി വന്ന് നോക്കിട്ട് മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് നിരഞ്ജന്റെ മുഖത്ത് നോക്കി, ആ ഇതില് കംപ്ലീറ്റ് ആണുങ്ങളാണല്ലോ, ഞാൻ പോണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി വണ്ടി. അത് കേട്ടിട്ട് നിരഞ്ജൻ പൊട്ടിച്ചിരിക്കായിരുന്നു മകൻ. ആറരയ്ക്കുള്ള ഷോക്ക് ഇപ്പോഴേ തയ്യാറെടുക്കാണെന്ന് തോന്നട്ടോ. ഇതിന് പിന്നെ മേക്കപ്പ് വീട്ടിൽ നിന്ന് കാണുന്ന പരിപാടിയല്ലേ. അമൃത രാജു എന്റെ കുഞ്ഞു കുഞ്ഞാറ്റയ്ക്ക് ഒരു ഹായ് കൊടുക്കോ, കൊടുത്തിരിക്കുന്നു. ഹായ് കുഞ്ഞാറ്റേ. ഹലോ. പിന്നെ ജോൺ ആനി, റിഗാർഡ്സ് ടു യു ഓൾ ഫ്രം സ്വിറ്റ്സർലൻഡ്. താങ്ക് യു സോ മച്ച് ജോൺ, താങ്ക് യു. അങ്ങനെ പോകുന്നു, കുറെ ഇതുണ്ട്. വെയിറ്റിംഗ് ഫോർ കോമഡി സ്റ്റാർസ്. അശ്വതി, ഡു വെയിറ്റ്, ആക്ച്വലി വി ആർ കമ്മിങ് വിത്ത് എ ബാങ്ക്. പിന്നെ റബേക്ക ചേച്ചി ഒരു ഹായ് പറയോ. ഹലോ. എന്നിട്ട് സുചിത്ര, സുചിത്ര എന്റെ വിഷമം ഷെയർ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. വിഷമോ? ആ വാനമ്പാടി നിർത്തിയതിന്റെ. വാനമ്പാടി നിർത്തിയത് ഇപ്പോഴാണ് അറിയുന്നത്, ഇത്രത്തോളം ആൾക്കാര് സ്നേഹിക്കുന്നുണ്ട്. നിർത്തിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. നമുക്ക് നമ്മുടെ കണ്ണ് കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ, നമ്മളൊരു പ്രോജക്ട് നിൽക്കുമ്പോഴാണ് എത്രത്തോളം അതിന് മൂല്യം. സുചിത്രയുടെ വില അറിയാൻ പറ്റും, സുചിത്ര ഇല്ലാത്തപ്പോ അതിന്റെ വില അറിയും. അങ്ങനെയാണ് പറയേണ്ടത്. കണ്ണുള്ളത് മാറ്റി നമ്മള് ഓ ചേട്ടാ.
പോയോ മീര ഓടിയോ? എനിക്ക് സുജിത്ര ഭയങ്കര ഇല്ല ഇല്ല, ഞാൻ ഇങ്ങനെ കമന്റ്സ് ഇങ്ങനെ വായിച്ചോണ്ടിരിക്കുക. പിന്നെ ആരും ഒന്നും വിചാരിക്കരുത് എന്റെ ഇവിടെ ലൈറ്റ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, നല്ല മഴയാണ്. സോ ഡോണ്ട് ഫീൽ ബാഡ്, എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ ആരും ഒന്നും പേടിക്കാല്ല. ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്, ഞാൻ ഇവിടെ തിരുവല്ലയിലാണ്. അപ്പൊ ഇവിടെ നല്ല മഴയാണ്. നമുക്ക് ട്രിവാൻഡ്രത്തെക്കാളും ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-fold കൂടുതലാണ് മഴ. നല്ല മഴയാണ്, ആ രീതിയിലിരിക്കുകയാണ്. സുജി സങ്കടം പറയാൻ പറയുന്നുണ്ട്. സുജി ശരിക്കും മല്ലപ്പള്ളിയാണ്. മല്ലപ്പള്ളി ഇനി അങ്ങനെയാണെങ്കിൽ തിരിഞ്ഞിട്ട് ഞാൻ ചോദിക്കാം, മല്ലപ്പള്ളി എന്ന് പറഞ്ഞൊരു കഥാപാത്രം വേണു നാഗുള്ളി ചെയ്തിട്ടുണ്ട് ഏത് സിനിമയിലെന്ന് പറയാം? എന്റെ പൊന്നെ, അത് ഇത്തിരി കൊടുകെട്ടിയത് മീര പറഞ്ഞു. യവനികയിലെ ഏറ്റവും വലിയ സസ്പെൻസ് അല്ലേ? എന്നിട്ട് മീരയ്ക്ക് ഒരു ക്ലിപ്പ് വീണ്ടും സമ്മാനം കിട്ടിയിട്ടുണ്ടോ? ഒന്ന് അസമ്മാനം രാജേട്ടന്റെ ക്ലിപ്പിന്റെ ആളായി മാറിയേക്കാണല്ലേ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്ലിപ്പ് അല്ല ഇത്, മുടി വലിച്ചു കെട്ടിട്ട് തലയിടുന്ന ക്ലിപ്പാണ്. എന്താ കാര്യം, നമ്മളൊക്കെ ഉള്ള സമയത്ത് അന്ന് പ്രൈസ് എടുക്കുമ്പോ കിട്ടുന്നത് സോപ്പ് പൊട്ടി ചീപ്പ് ക്ലിപ്പ് അങ്ങനെയാണ്. ആ സ്റ്റാൻഡേർഡ് ഞാൻ ഇത് മാറിയിട്ട് വളർന്നിട്ടില്ലെന്ന് മനസ്സിലായില്ലേ? അതാണ് അതല്ല. സുചിത്ര സങ്കട ഷെയർ ചെയ്യുന്ന ഒരുപാട് പേര്. ശരിക്കും സുചിത്ര സങ്കടമാണോ? അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ സുചി? സങ്കടം എനിക്ക് മിസ്സിംഗ് ഉണ്ട് കേട്ടോ. എനിക്ക് ആക്ച്വലി അനുമോളെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു ഫൺ ഉണ്ടല്ലോ, ഫൺ മൊമെന്റ്സ് അവിടുത്തെ അനുമോള്. പിന്നെ ഞങ്ങൾ ആകെ മൂന്ന് പേരാണ് കമ്പനി, ഞാന് അനുമോള്. പിന്നെ സുചിത്രക്ക് ഏറ്റവും ഇഷ്ടം മറ്റേ പ്രിയ, അല്ല എന്താണ് പ്രിയ അനു, എന്താണ് അതിന്റെ പേര്? അല്ല പ്രിയ മേനോൻ, മമ്മി ക്യാരക്ടർ പ്രിയ മേനോൻ. ആ പ്രിയ മേനോനാണ് അല്ലേ? ആ അതെ, ചേട്ടാ അവാർഡ് കൊടുത്തിട്ടുണ്ട് അല്ലേ ഏഷ്യാനെറ്റില്. നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ലേ? അല്ല എന്റെ ഫ്രണ്ട്സ് അല്ല, ഓരോ സംഭവങ്ങള് വെളി വന്നോണ്ടിരിക്കയാണ് ഇപ്പൊ. മനസ്സിലായി എന്റെ അമ്മച്ചിയുടെ പ്രായമുണ്ട്, നിങ്ങൾ മിണ്ടാണ്ടിരി വെറുതെ. അതൊന്നും പറയില്ല, നമ്മള് വേറൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങള് തമ്മില് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്? അല്ല അമ്മമാരെയും പെങ്ങന്മാരെയൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ചിത്ര, അങ്ങനെ പറയല്ലേ ചിത്ര ഫ്രണ്ടാന്ന് പറഞ്ഞു. അല്ല എനിക്ക് മനസ്സിലാവാത്തതായിട്ട് ഇനി ചേട്ടാ, സമയം ചെല്ലും തോറും നമ്മളെയൊന്നും ആരും അന്വേഷിക്കുന്നില്ല. മീര രാജുചേട്ടനോട് ഒരു ഹൈ പറയുമോന്ന് ആശാ രഞ്ജിത്ത്, വെരി ഇന്നസെന്റ് ഫേസ് രാജുചേട്ടന്റെ എന്ന് പ്രസീത ദാസ് ഫുള്ള്. അല്ല രാജുവേട്ടനെ ഞാൻ പറഞ്ഞില്ലേ, രാജുവേട്ടന് ഹിഡൻ ഫാൻസ് ആണുള്ളത്. അത് പുറത്തേക്ക് വരുന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. ഈ ക്ലിപ്പ് എന്ന് ക്ലിപ്പ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരുപാട് ഫാൻസ് അങ്ങോട്ട് വന്നിട്ടില്ലേ? ക്ലിപ്പ് പറഞ്ഞപ്പോ നമ്മുടെ കൂട്ടത്തിലാണെന്നറിയില്ല. അതിപ്പോ സൂപ്പിക്കാൻ പറയുന്നത് സുചിത്ര പറഞ്ഞ് പുതിയ പടം ചെയ്യാൻ പോണെന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്പിക്കാൻ. രാജുവേട്ടന്റെ ഫാൻ പണ്ടേ ഞാനാണ്, അത് രാജുവേട്ടൻ അറിയാത്. രാജുവേട്ടൻ അങ്ങനെ അങ്ങനെ എല്ലാവർക്കും അവസരം ഒന്നും കൊടുക്കില്ല. എന്റെ ദൈവമേ എവിടെയൊക്കെ പോണിത്. അല്ല പിന്നെ ഇപ്പോഴും നല്ല വ്യൂവേഴ്സ് ഇങ്ങനെ മെസ്സേജസ് ഒക്കെ അയച്ചിട്ടുണ്ട്. അല്ല എല്ലാരും തയ്യാറെടുക്കല്ലേ 6:30 ഷോയ്ക്കൊണ്ടിട്ട്. അതെ ആണു ആണു ആണു. അതെ അതെ അതെ. 5:50 ആയി. 5:50 കേട്ടോ. 5:50 ആയി. എനിക്ക് തോന്നുന്നു രാജേട്ടാ നമുക്കൊരു 6:00 വരെ പോവാൻ ഉള്ള ഒരു പെർമിഷൻ തന്നേക്കുന്നത് മതി മതി. 6 മണിയേ ഉള്ളൂ. 6 മണി കഴിഞ്ഞ പിന്നെ നമുക്ക് തയ്യാറെടുക്കണം. 6:30 കാണാനുള്ള അതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ ഉണ്ട്. അല്ല എന്റെ അഭിപ്രായത്തില് എനിക്ക് തോന്നുന്നു ഏറ്റവും ബെസ്റ്റ് പെർഫോമേഴ്സ് ഇന്ന് ഉള്ളത് കോമഡി സ്റ്റാർസിലാണ്. അതിപ്പോ സിനിമാ താരങ്ങളില് നമുക്കറിയാം ആരൊക്കെയാണ് സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ മികച്ച പെർഫോം അവര് സ്ഥിരം ഈ മറ്റേ ആനേനെ സ്ഥിരം അഭ്യാസിന് ആനേനെ പൊക്കാൻ പഠിപ്പിക്കുന്നതെന്ന് പറയുന്ന പോലെ നമ്മുടെ പെർഫോമേഴ്സ് അസാധ്യ പെർഫോമേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് അത് റേറ്റിംഗിൽ വരുന്നത്. അവിടെ ഒരു സൂപ്പർ സ്റ്റാർ വേണോ മറ്റു വേണോ എന്നൊന്നും ഇല്ല, ആൾക്കാർക്ക് പെർഫോമൻസിനെ കണ്ടു കഴിഞ്ഞാൽ അത് സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചിരിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ ഓണത്തിന് ആ റേറ്റിംഗ് വന്നതും. ഇനി ഇന്ന് മികച്ച റേറ്റിംഗ് ആയിരിക്കും, കാരണം സ്റ്റേജിൽ കഴിഞ്ഞ ഓണത്തിന് ചേട്ടൻ മാവേലിയൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ.
മഹാബലി ഒക്കെ ആയിരുന്നു. ഞാൻ മാവേലി ആയില്ല, എന്നെ ആക്കിയില്ലല്ലോ. ബിജു കുട്ടനാണ് മാവേലി ആയിപ്പോയത്. ഞാൻ എന്തോ വേറെന്തോ ആയിപ്പോയി, ഏതോ രാവണൻ എന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞെന്താണ് ടാലന്റ് ലുക്ക് എന്നൊക്കെ പറഞ്ഞു. ഞാൻ മാവേലി ആയിരുന്നു. ആ കംസൻ കംസൻ ഇപ്പൊ ഒന്നും പറയാൻ പാടില്ല. അതിന്റെ ഫാൻസ് നമ്മളെ ചിലപ്പോ പൊങ്കാല ഇടും, ചിലപ്പോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഫാൻസ് അല്ല. ഇന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച റേറ്റിംഗ്, കാരണം സിദ്ദിഖ് ലാല, ലാലേട്ടൻ, രാജുവേട്ടൻ, ജഗദീശൻ എല്ലാം സീനിയർ വേഴ്സസ് ജൂനിയേഴ്സ് ആണ്. അപ്പൊ ഒരു ശരിക്കൊരു തീപാറുന്നൊരു സംഭവമായിരിക്കും. അതിനോടൊപ്പം ആസിഫ് അലി, പിന്നെ ആരൊക്കെയാണ് നമ്മുടെ ആസിഫ് അലി വരുന്നു, പിന്നെ അജു വർഗീസ് അതാണ്. അപ്പൊ ഇന്ന് സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നവരും ധർമ്മ അതാണ് സിനിമ മിനി സ്ക്രീനിൽ. പിന്നെ ഇവരൊക്കെ ഉണ്ടായിരുന്നില്ലേ, സുചിത്ര ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അല്ല, സുചിത്ര ഇല്ലാത്ത കോമഡി സ്റ്റാർസ് ഇല്ല ട്ടാ. കാരണം ഞാൻ പറയുന്നത് കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയാൻ പറ്റുന്നു. കോമഡി സ്റ്റാർസിൽ സുചിത്ര ഇല്ലാണ്ടിരിക്കുമ്പോ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണമെന്നാണ് അതിന്റെ മെയിൻ ഇതായിട്ടുള്ള ബൈജുമേലിനെ പറയുന്നത്. അതിനെ കുറിച്ച് എന്താ സുചിത്രയുടെ? അല്ല നല്ലതല്ലേ? അല്ല അല്ല, സുചിത്ര വരുമ്പോ എന്താ പറയുക, എന്ത് ഇപ്പൊ നമ്മുടെ അടുത്ത് ഡാൻസ് ചെയ്യാൻ പറഞ്ഞ അപ്പൊ തന്നെ ഡാൻസ് ചെയ്യാം. അത് അങ്ങനെ ഒരു ഈഗോ അല്ലെങ്കിൽ മാറി നിൽക്കാറില്ല. ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ ആയിരിക്കണം. അയ്യോ ഞാനത് ചെയ്യില്ല, എന്ത് പറഞ്ഞാലും അപ്പൊ തന്നെ ക്യാമറ കളിക്കാൻ പറഞ്ഞ അപ്പൊ ക്യാമറ കളിക്കും, ഡാൻസ് കളിക്കാൻ പറഞ്ഞ അപ്പൊ ചെയ്യും. അന്ന് ബൈജുവേട്ടന്റെ ഒപ്പം ചെയ്യാൻ പറഞ്ഞപ്പോ സിൽക്ക് സ്മിതയുടെ റോൾ ചെയ്തു. അല്ല അതൊക്കെ അങ്ങനത്തെ അല്ല, ഒരു എന്റർടൈനർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം. ആ സ്പിരിറ്റ് വേണം. അതല്ലാതെ ഞാനത് ചെയ്യില്ല, ഞാൻ ഇങ്ങനെ ആവില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ മറ്റുള്ളവരൊക്കെ മുഖം മാറുന്നുണ്ട്. റവേക്കൊക്കെ അതുപോലെ ആകണമെന്നാണ് പറയുന്നത്. വെരി ഗുഡ്. അല്ല അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. നമ്മള് സ്ക്രീനിൽ വന്നാൽ നമ്മുടെ സാന്നിധ്യം അറിയിക്കണം. അത് എവിടെയാണെങ്കിലും നമ്മള് ചിരിക്കുക ചിരിപ്പിക്കുക, നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാനല്ല ഒരിക്കലും. ഇതിലിപ്പോ കോമഡിയിൽ നമ്മൾ ഒരിക്കലും ബോഡി ഷെയ്മിങ് അല്ല. ഒരു കാർട്ടൂൺ ചിത്രം കാണുമ്പോൾ അങ്ങനെ കണ്ടിട്ടില്ല, ഇന്ദിരാഗാന്ധി വരക്കും മൂക്ക് ഇങ്ങനെ നീട്ടി ഇങ്ങനെ വരക്കും. അത് ഇന്ദിരാഗാന്ധിയുടെ ബോഡി ഷെയ്മ് ചെയ്യുന്നതല്ല, അത് കാർട്ടൂണിസ്റ്റുകൾ ചെയ്യുന്നതാണ്. അതൊരു അതിനൊരു ഭംഗിയുണ്ട്. ആ ലിമിറ്റ്സ് വെച്ചിട്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണ് കോമഡി സ്റ്റാർസ്. ഒരിക്കലും ഒരു ബോഡി ഷെയ്മിങ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ഡബിൾ മീനിങ് ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കാറില്ല. ഒരു ഫാമിലി ആയിട്ട് ആസ്വദിക്കാൻ പറ്റുന്നു. എപ്പോഴും ഞാനും എന്റെ ഭാര്യയും കൊച്ചും കൂടി ആസ്വദിക്കാവുന്ന കോമഡികളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ കോമഡി സ്റ്റാർസ് നമ്മുടെ വീട്ടിൽ എല്ലാവരും കാണുന്നത്, എന്റെ അമ്മ അമ്മമാര് രണ്ടുപേരും വന്നിട്ടുണ്ട്, വൈഫിന്റെ അമ്മയുണ്ട്, എന്റെ അമ്മയുണ്ട്, അവരൊക്കെ ഒരുമിച്ചിരുന്ന കോമഡി സ്റ്റാർസിന്റെ ഇവന്റ്. ഞാൻ ഇല്ലെങ്കിൽ പോലും അവർ ആസ്വദിക്കുന്ന പ്രോഗ്രാം. അപ്പൊ അതില് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് രാജുവേട്ടൻ എഴുതിയ രാജുവേട്ടൻ ഒരു അടുത്തൊരു സ്റ്റെപ്പ് വെക്കുകയാണ്, ഒരു സ്കിറ്റ് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അതിലെന്തായിരിക്കും പ്രത്യേകത എന്ന് പറഞ്ഞു, അതാണ് അതൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം ഇത്രയും കാലം ഒരുപാട് പരിപാടി ഉണ്ടെങ്കിൽ രാജുവേട്ടൻ എപ്പോഴും ഫുഡിന്റെ കൂടെ ഇരിക്കും. ബിരിയാണി, മട്ടൻ ബിരിയാണി ഉണ്ട്, മറ്റേ വഴി ചെമ്മീൻ ബിരിയാണി, ഇതൊക്കെ പറയാറുള്ളൂ. ഇന്ന് സ്കിറ്റ് ഉണ്ടെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യണം, കാരണം നമ്മളൊക്കെ ഇങ്ങനെ ഹ്യൂമറിൽ റിസർച്ച് നടത്തുന്ന ഒരാളാണ്. അപ്പൊ രാജുവേട്ടന്റെ ടച്ച് എന്തായിരിക്കും? പുതിയതായിട്ടൊരു ഒരു ന്യൂജൻ റൈറ്ററാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു എന്തൊക്കെ ഉണ്ടെന്നുള്ള എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. മീര, ഡാൻസ് ഉണ്ടായിരുന്നോ? ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആ ഡാൻസ് ഉണ്ടായിരുന്നു, കംപ്ലീറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ട് ഞാൻ എന്റെ മനസ്സ് മുഴുവൻ അവിടെ ഇരുന്നു, തിരുവനന്തപുരത്തായിരുന്നു. അതാണ് അപ്പൊ ഒരിക്കലുമില്ല, ഞാനത് കാണാൻ വേണ്ടിട്ട് കാത്തിരിക്കുകയാണ്. നമ്മള് എന്തായാലും കോമഡി സ്റ്റാർസില് നമ്മൾക്കൊരു മുൻവിധി ഉണ്ട്, അതില് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും എന്നുള്ളൊരു. മെസ്സിയും നെയ്മറൊക്കെ കളിക്കാൻ ഇറങ്ങുമ്പോ ആ ഇന്നൊരു ഒരു ക്ലൈമാക്സ് നന്നായിരിക്കും എന്നുള്ള പ്രതീക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ജനങ്ങൾക്ക് പ്രതീക്ഷ ഐറ്റംസ് ഫില്ല് ചെയ്യലോ. അതുപോലെ തന്നെ അത് ഹരിശങ്കറിന്റെ പാട്ടുണ്ട്, മഞ്ജരിയുടെ പാട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും, ഡാൻസുകളുണ്ട്, സ്കിറ്റുകളുണ്ട്, അങ്ങനെ ഒരു എല്ലാവരുമായിട്ടും ഇന്ററാക്ഷൻ ഉണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഒരു ഒരുപാട് സിജി ഷോർട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്, നന്നായിരിക്കും. ശരിക്കും ഇങ്ങനെ ഒരു സമയത്ത്, അതായത് ഈ കൊറോണ ഇങ്ങനെ അല്ല മീര, നമ്മൾ ഇങ്ങനെ വളരെയധികം അടച്ചുപൂട്ടിയിരിക്കുന്ന ഒരു സമയത്ത് ജനങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ആണിത്. കാരണം ഇപ്പൊ സ്റ്റേജുകളിൽ പോകാൻ പറ്റില്ല, ജനങ്ങൾ കൂടാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മളവിടെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിനുവേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് തിരുവനന്തപുരത്ത് വരികയും, ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിസാര ടെസ്റ്റ് അല്ല, മൂക്കിൽ ഇതിട്ടിട്ട് ഇങ്ങനെ ഒരു തിരിയുണ്ട്. അതിനുശേഷം അന്നാക്കി ആണല്ലേ. ആ അവിടെ പോകുമ്പോ എല്ലാ ടെസ്റ്റും ചെയ്യണം കേട്ടോ നമ്മള്, മെന്റലി സൈക്കോളജി. എനിക്ക് മനസ്സിലാകാത്ത കാര്യം അതല്ല, ഈ സാധാരണ ഏടുമ്പോ നമുക്ക് കിട്ടത് ഇങ്ങനെ രണ്ട് മൂക്കിലും അണ്ണാക്കിലാണ് ഇട്ടത്, സുസ്ത്രയുടെ നുണക്കൊഴിയും കൂടെ ഇട്ട് നോക്കിയാ അവരതും തിന്നത്. അതിൽ കോവിഡ് ഉണ്ടെന്ന് അങ്ങനെ അങ്ങനെ വല്ല ഉണ്ടോ എനിക്കറിഞ്ഞൂടാ.
അല്ല പക്ഷെ അത് വല്ലാത്തൊരു അവസ്ഥ. ഈ ഷൂട്ടുണ്ട് എന്ന് പറയുമ്പോ തന്നെ ഏഷ്യാനെറ്റ് അത്ര പ്രിക്കോഷൻ എടുത്തിട്ടാ ചെയ്യണം. അപ്പൊ ഇത് ശരിക്കും ഇത് ഇടുമ്പ വേദന അല്ല വേറെന്തോ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കേറി പോയിട്ട് തിരിക്കൂട്ടു കുറെ നേരം. അപ്പൊ അത്രയും പ്രിക്കോഷൻസ് എടുത്തിട്ട് നടന്നൊരു ഷൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പേര് അതിന്റെ പിന്നിലുണ്ട്. നമ്മൾ ഈ കാണുന്ന 4-5 പേരൊന്നും അല്ലല്ലോ, ഒരുപാട് ടെക്നീഷ്യൻസ്, ഒരുപാട് ആൾക്കാര്, ഡിസ്നിയുടെ സപ്പോർട്ട്. അപ്പോ അതിന് ബൈജുമേലിൽ എടുക്കുന്ന ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. ഇത്രയും ആർട്ടിസ്റ്റുകൾ ഈ ഒരു സമയത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒരു മനോധൈര്യം കൂടി കൊടുക്കണം. നമ്മള് അതിന്റെ കൂട്ടത്തിൽ അവിടെ റിഹേഴ്സ് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് അതിന്റെ പ്രിക്കോഷൻസ് എടുത്തിട്ടാണ് അവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ കൊണ്ടുവന്നത്. ഷൂട്ട് കണ്ടാൽ അറിയാം, ഞാൻ ശരിക്കും ഒരു ഹോസ്പിറ്റലിൽ വരുന്ന പോലെയാണ് എനിക്ക് ഏഷ്യാനെറ്റ് ടൂറിൽ വരുമ്പോൾ. കാരണം ഹെൽത്തിന്റെ അപ്പം വന്ന് പ്രഷർ ചെക്ക് ചെയ്യുക, അപ്പൊ തന്നെ വന്ന്. പക്ഷെ നമ്മളെന്താ പറയുക, നമുക്കൊരു സേഫ്റ്റി മെഷേഴ്സ് എടുത്തിട്ടാണ്, അപ്പൊ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു അതൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് പ്രോഗ്രാം എല്ലാവരും കാണണമെന്നല്ല പറയുന്നത്, നമ്മൾ അതിന്റെ ബാക്കിലുള്ള കാര്യമാണ് പറയുന്നത്. അത്രയും റിസ്ക് എടുത്തിട്ട് ഇപ്പൊ ആസിഫ് അലി അടക്കമുള്ള സിനിമാ താരങ്ങൾ എത്തിയിട്ട് ഇതിന്റെ കൂടെ നിൽക്കുന്നത് ഈ കോമഡി സ്റ്റാർസിന്റെ ആ ഒരു ഒരു നന്മയുള്ളതുകൊണ്ട് തന്നെയാണ്. ഒരുപാട് പേർക്ക് അതിൽ പങ്കെടുക്കണമെന്ന് ഇനിയും ആഗ്രഹമുണ്ട്, പക്ഷെ കുറച്ചുപേരെ ലിമിറ്റ് ചെയ്തിട്ട് അതിനകത്ത് പങ്കെടുപ്പിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഓഡിയൻസും ആ ഓഡിയൻസിനെയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്. എന്നാലും ലോകത്തുള്ള 3.5 കോടി മലയാളികൾക്ക് കാണാനുള്ള ഒരു സാഹചര്യം ഏഷ്യാനെറ്റ് ഈ സമയത്ത് ഒരുക്കുന്നത് അവർക്കൊരു പുതുമയുള്ള കാഴ്ചയായിരിക്കും. കാരണം റിപ്പീറ്റഡ് ആയിട്ട് സിനിമകൾ, റിപ്പീറ്റഡ് ആയിട്ട് സ്റ്റേജ് ഷോസ് വരുമ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ഫ്രഷ്നെസ് ഇല്ലേ, ഒരു ഓർഗാനിക് ആയിട്ട് ഒരു സംഭവം കിട്ടുന്നതിന്റെ ഒരു ഫീൽ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ബൈജുമേലിലൊക്കെ പ്രത്യേക നന്ദി അർപ്പിക്കണം അതിനുവേണ്ടി ഇനീഷ്യേറ്റീവ് എടുക്കുന്നതിന്. അതിനു വേണ്ടിയിട്ട് എന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച മീര, മീര പിന്നെ നെടുന്തൂണായിട്ട് നിപ്പുണ്ട് അല്ലെ മീര. അല്ലല്ല, ഞാൻ കാര്യം, നമ്മള് തമാശ പറയുമ്പോ തമാശ, ഇത് ഞാൻ കാര്യമായിട്ട് പറയണം. മീര അവിടെ നിന്നിട്ട് ഒരുപാട് നമ്മള് മറ്റുള്ള വെള്ളപ്പൊക്കം ഇതുപോലെ അല്ലോ, ഇത് ജീവൻ പണയം വെച്ചിട്ടുള്ള കളിയാണ്. ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 14 ദിവസം ക്വാറന്റൈനിൽ പോകണം. അതെ, അപ്പൊ അതിന്റെ പ്രാക്ടീസ് ഈ സെഷനിലെല്ലാം വന്ന് നിൽക്കുന്ന. അല്ല, അത് ഞാൻ പറയുമ്പോ ചിലത് തമാശയായിട്ട് എടുക്കുന്ന. അപ്പൊ ഈ ഒരു കാര്യം ഞാൻ സീരിയസ് ആയിട്ട് ഒന്ന് പറഞ്ഞു, രാജുവേട്ടനെ പോലുള്ള ഒരാള് 90 വയസ്സായിട്ടും അദ്ദേഹം സ്റ്റേജിൽ വരിക എന്ന് പറഞ്ഞിരുന്നു. അല്ല, 90 വയസ്സ് വെച്ചാൽ എന്റെ വയസ്സ് അറിയാവുന്നത് എന്നെക്കാളും മൂത്ത ടിനി ടോമിന് മാത്രമാണ്, വേറെ ആർക്കും അത് അറിയില്ല. ഞാൻ ജനിച്ചപ്പോ എന്നെ എടുത്തോണ്ട് നടന്നിട്ടുണ്ട്, അതല്ലേ എടുക്ക. ജനിച്ചപ്പോഴല്ല, അല്ലാണ്ട് ഞാൻ എടുത്തോണ്ട് നടക്കാറുണ്ട്. 6 മണിയായിട്ട് എനിക്കിത് തയ്യാറെടുക്കണം. എനിക്കൊരു എന്താ പറയാ, അപ്പൊ ഞാനും വീട്ടില് അങ്ങോട്ട് പോകാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ എല്ലാവരും ഉറപ്പായിട്ടും നമ്മളൊരു നമ്മള് ഞാനൊക്കെ തൊണ്ടോണ്ട് വന്ന ആളാണ്, തൊണ്ടോണ്ട് ജീവിക്കുന്ന ആളാണ്. അപ്പൊ തൊണ്ടോണ്ട് തന്നെ നമ്മൾ നുണ പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പറയാണ്, തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്, എന്തായാലും കണ്ടിരിക്കണം. പുതുമ ഉണ്ടാവുന്ന യാതൊരു സംശയമില്ല, ഓണത്തിന് അത് തെളിയിച്ചതാണ്. അപ്പൊ ഗംഭീര ആർട്ടിസ്റ്റുകൾ, ഞാൻ എക്സൈറ്റഡ് ആവുന്ന ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്കൊരു ഫ്രഷ്നെസ് ആണ്. ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അടുക്കളയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ എന്റെ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല. ഇത് നമ്മളിങ്ങനെ കാത്തിരിക്കുമല്ലോ, ഈ കല്യാണത്തിനൊക്കെ നമ്മൾ ഇടിച്ചു നിൽക്കും, വിശന്ന് പൊരിഞ്ഞിട്ട് നല്ല ചൂട് മട്ടൻ ബിരിയാണി കിട്ടുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. എന്തായാലും എല്ലാവർക്കും ടിവിയുടെ മുമ്പിൽ നമുക്ക് കാണാം. ലോകത്തുള്ള മലയാളികൾ എല്ലാവരും കാണാൻ കാത്തിരിക്കുകയാണ്. അപ്പൊ കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അല്ല മീര, മീര എന്താ മിണ്ടാ? മീര ഭയങ്കര, മീര ഭർത്താവിന്റെ വീട്ടിലായതുകൊണ്ട് ഭയങ്കര അച്ചടക്കം കാണിക്കാൻ മിണ്ടണല്ല. അല്ല, കോമഡി സ്റ്റാർസിനെ കുറിച്ച് പറയുമ്പോ എനിക്ക് വാദോരാതെ പറഞ്ഞു. കാരണം തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ നമ്മളതിന്റെ സ്പിരിറ്റ് ഉണ്ട്, ആ ഒരു ഫ്ലോറിൽ വരുമ്പോ ഉള്ള ഒരു എനർജി. അല്ല മീര, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ എന്തോ ഒരു വരുമ്പോ നമുക്ക് ഒരു ഇതുണ്ട്. ശരിയാണ്, മീര പറയൂ, ഇനി ബാക്കി പറയൂ. എന്തായാലും ടിൻചേട്ടാ, സമയം ആയതുകൊണ്ട് മാത്രമാണ്, കാരണം എനിക്കിപ്പോ എനിക്ക് എന്റെ കുഞ്ഞിനെ പറ്റി എന്ന് പറയാനാ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന പോലെയാണ് രാജേട്ടാ. അപ്പം ടിൻചേട്ടാ ഇത്രയും നേരം ജോയിൻ ചെയ്തു, ഞാൻ ആലങ്കാരികമായിട്ടൊന്ന് പറഞ്ഞു. കയ്യു പോയി മീര, കയ്യു പോയി. ഇനി നിന്നിട്ട് കാര്യമില്ല, ഇനി നിന്നിട്ടേ കാര്യമില്ല. ടിൻചേട്ടാ താങ്ക് യു സോ മച്ച്. രാജേട്ടാ 6:30 ഇനി 1.5 മണിക്കൂറേ ഉള്ളു, പോയി സെറ്റ് ആവണം, റെഡി ആവണം. ഓക്കെ, താങ്ക് യു രാജേട്ടാ, താങ്ക് യു, എല്ലാവർക്കും താങ്ക്സ്. നൈസ് ടൈം, വി എൻജോയ്ഡ്, നൈസ് ടൈം, താങ്ക് യു.